हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण हरे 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 राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण हरे कृष्ण कृष्ण हरे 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 राम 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 हरे हरे कृष्ण हरे कृष्ण हरे हरे राम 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 हरे हरे कृष्ण हरे कृष्ण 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 हरे हरे राम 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 हरे हरे कृष्ण हरे कृष्ण कृष्ण हरे हरे राम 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 हरे हरे कृष्ण हरे कृष्ण हरे हरे राम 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 हरे हरे कृष्ण हरे कृष्ण कृष्ण हरे हरे राम हरे राम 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 हरे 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 कृष्ण हरे हरे राम हरे राम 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 हरे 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 कृष्ण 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 हरे राम हरे राम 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 हरे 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 कृष्ण कृष्ण हरे हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण हरे राम हरे राम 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 हरे हरे कृष्ण कृष्ण हरे हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे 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 कृष्ण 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 हरे हरे राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण चैतन्य प्रभु नित्यानंद हरे राम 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 हरे हरे साधु गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम हरे राम राम हरे कृष्ण हरे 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 कृष्ण हरे राम हरे Hare Krishna Hare Krishna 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 Hare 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 Krishna Hare Krishna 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 Hare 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 Krishna Hare Krishna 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 ഹരി കൃഷ്ണ. അടുത്തത് ഹരീന്ദ്രൻ പ്രഭു, സിന്ധു മാതാജി, റോണി മാതാജി, അനന്തു, ബിന്ദു എസ് മാതാജി, വേണുഗോപാൽ പ്രഭു.
വിശ്വരായേ നമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ രാ
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna
ஹரே கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே ஹரே கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே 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 கிருஷ்ண ಧನ್ಯ ಪ್ರಕೃತಿಯಾನಂದಾತ್ವಾದರ ಶ್ರೀವಾಸ್ವಾದ್ಯರೇ ಕೃಷ್ಣ ಹರೇ ಕೃಷ್ಣ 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 ಹರೇ ಹರೇ ರಾಮ ಹರೇ ರಾಮ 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 ಹರೇ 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 ಕೃಷ್ಣ ಹರೇ ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ಹರೇ ರಾಮ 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 ಹರೇ ಹರೇ ಕೃಷ್ಣ ಹರೇ ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ಹರೇ ರಾಮ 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 ಹರೇ ಹರೇ ಕೃಷ್ಣ ಹರೇ ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ಹರೇ ರಾಮ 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 ಹರೇ ಹರೇ ಕೃಷ್ಣ ಹರೇ ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ಹರೇ ರಾಮ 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 ஹரே கிருஷ்ண ஹரே கிருஷ்ண ஹரே கிருஷ்ண ஹரே கிருஷ்ண கிருஷ்ண ஹரே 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 ராம் ஹரே ராம் ஹரே கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் ஹரே கிருஷ்ண ஹரே கிருஷ்ண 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 ஹரே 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 ராம் ஹரே ராம் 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 ஹரே ஹரே
Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Krishna Hare Krishna Krishna
ഹരേ കൃഷ്ണ. എല്ലാരും വന്നാട്ടെ, ജപിക്കാത്തവരും എല്ലാരും ഓൺ ചെയ്ത് എല്ലാരും ഒരുമിച്ച് ജപിക്കാം. Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare Hare
അധ്യായം 11 ശ്ലോകം 25 ദംഷ്ട്രാകരളാനി ചതേമുഖാനി ദ്രഷ്ടൈവ കലാനുസന്നിഭാനി ദിശോ ന ജാനേ ലാഭേച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ
ശ്ലോകം 26. അമി ചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവൈ സഹൈവാസനി കാലസംഖ്യൈ ഭീഷ്മോ ദ്രോണ സുതപുത്രസ്തതസൗ സഹസ്ര മതിയൈരഭിയോധമുഖ്യൈ. ശ്ലോകം 27. വക്രാണി തേ തരമാണ വിശന്തി ദംഷ്ട്രാ കരളാനി ഭയാനകാനി കേചിദിലഗ്നാ ദശ ദശാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതേരുത്തമാംഖ്യൈ ദംഷ്ട്രാ കരളാനി ചതേ മുഖാനി ദ്രഷ്ടൈവ കലാന ലസന്നിഭാനി ദിശോ ന ജാനേ ലാഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. അമീ ച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവൈ സഹൈവാനി ഫലാന സംഖ്യൈ ഭീഷ്മോ ദ്രോണാ സുതപുത്രസ്തതസൗ സഹസ്രാപ്തി ഐരഭിയോധ മുഖ്യൈ വക്രാണി തേ തരമാണ വിശന്തി ദംഷ്ട്രാകരളാനി ഭയാനകാനി കേജിദിലഗ്നാദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണി തരുദ്ധമാംഖ്യൈ. ദംഷ്ട്രാകരളാനി പല്ലുകൾ കൊണ്ട് ഭയങ്കരങ്ങളും കലാന ലസന്നിഭാനി ച കാലാഗ്നി തുല്യങ്ങളുമായ തേ അങ്ങയുടെ മുഖാനി മുഖങ്ങളെ ദംഷ്ട്ര ഏവം കണ്ടിട്ട് തന്നെ ദിശ ദിക്കുകളെ ന ജാനെ ഞാൻ അറിയുന്നില്ല ശർമ്മ കാരുണ്യവും ന ലാഭേച്ച ലഭിക്കുന്നുമില്ല ദേവേശ സകല ദേവദേവ ജഗന്നിവാസ ലോകത്തിൻ്റെ ആശ്രയസ്ഥാനമേ പ്രസീദ പ്രസാദിച്ചാലും ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജാലകളെ പോലിരിക്കുന്ന ദ്രംഷ്ടകരങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു ദിക്ഭ്രമം അനുഭവപ്പെടുന്നു. അമീച ത്വാം ദൃഷ്ടസ്യ പുത്ര സർവൈ സഹൈവാനി ഫലാം പാലസംഖ്യൈ ഭീഷ്മോ ദ്രോണ സ്വപുത്രസ്തതൈസൗ സഹസ്രാമി അരൈവ യോധമുഖ്യൈ വക്രാണി തേ തരമാണ വിശന്തി ദൃഷ്ടം കരളാനി ഭയാനകാനി കേചിതലഗ്നദശാന്തരേഷു സംദൃശ്യന്തേ ചൂർണി തൈരുത്വമാംഖ്യൈ. അവനി പാലസംഖ്യൈ സഹ യോദ്ധാക്കളായ രാജഗണങ്ങളോടുകൂടി അമി ഈ ധൃതരാഷ്ട്രസ്യ ധൃതരാഷ്ട്രന്റെ സർവേ ഏവ പുത്രച്ച എല്ലാ പുത്രന്മാരും തന്നെ തഥാ അപ്രകാരം ഭീഷ്മ ഭീഷ്മദേവനും ദ്രോണ ദ്രോണരും അസൗ സുതപുത്രച്ച ഈ കർണനും അസ്മ ദിയ നമ്മളുടെ യോദ്ധമുഖ്യൈ അഭി സഹ യോദ്ധമുഖ്യന്മാരോടും കൂടി ത്വരമാണ ദ്രുതഗതിയായി തേ അങ്ങയുടെ ദംഷ്ട്രകരളാനി ഭീകരങ്ങളായ പല്ലുകൾക്കിടയിൽ ഭയാനകാനി ഭയാനങ്ങളായ വക്രാണി വധനങ്ങളിൽ വിശന്തി പ്രവേശിക്കുന്നു. കേച്ചിത് ചിലർ ചൂർണിതൈ ചൂർണിതങ്ങളായ പൊടിയാക്കപ്പെട്ട ഉത്തമാംഖൈ ശിരസുകളോടുകൂടി ദശാന്തരേഷു പല്ലുകൾക്കിടയിൽ വിലഗ്ന ചെന്നുപറ്റി സംദൃശ്യന്തേ കാണപ്പെടുന്നു. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ ദ്രോണർ കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ നിന്നും പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായികളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. ഭാവാർത്ഥം: നീ കാണാൻ ഇച്ഛിക്കുന്നതെല്ലാം കണ്ടുകൊള്ളുക എന്നാണല്ലോ മുമ്പൊരു ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുള്ളത്. പ്രതിപക്ഷത്തിലെ യോദ്ധാക്കളായ ഭീഷ്മ ദ്രോണ കർണാദികളും
ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനനെ സഹായിക്കുന്ന സേനാധിപന്മാരുമെല്ലാം സംഹരിക്കപ്പെടുന്നതാണ് അദ്ദേഹം ഇവിടെ കാണുന്നത്. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിൽ ഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെട്ടു. ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മരും കർണനും പോലും ഈ യുദ്ധത്തിൽ മരിക്കും. അവർ മാത്രമല്ല അർജുന പക്ഷത്തിൽപ്പെട്ട ചില യോദ്ധാക്കളും കൊല്ലപ്പെടും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാധാജീവൻ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ദേവായ. ദ്രംഷ്ടാകരാളാനി ചാതേ മുഖാനി ദൃഷ്ടൈവ കാലാൻ അലസന്നിപാണി ദിശോ ന ജാനേ നലഫേജ ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ശ്ലോകം 26. അമീ ച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാ സർവേ സഹൈവ അവനിപാലസംഗേ ഭീഷ്മോ ദ്രോണോ സുതപുത്ര സദാസൌ സഹാസ്മദീയൈരവിയോധമുഖേ. ശ്ലോകം 27. ഭക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ട്രാ കരാളാനി ഭയാനകാനി കേജിദിലഗ്നാ ദശനാന്തരേഷു സന്ദൃശ്യന്തേ ശൂർണിതൈരുത്തമാംഗേ. ഹരേ കൃഷ്ണ പ്രഭു. ജംഷ്ട്രാകരളാനിജദേ മുഖാനേ ദൃഷ്ടൈവ കാലാനലസന്നിഫാനേ ദിശോ ന ജാനേന ലഭേച്ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. അമീ ച താം ധൃതരാഷ്ട്രസ്യ പുത്രാ സർവേ സഹൈവാനിപാലസംഖേ ഭീഷ്മോ ദ്രോണസുതപുത്രസ്തദസൌ സഹാസ്മദീയൈരപിയോധമുഖേ. വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിന്ത്വലഗ്നാദശനാന്തരേഷു സന്ദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗേ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീകൃഷ്ണ ഉദയാനന്ദ വാസുദേവ പ്രഭു. ശ്രീകൃഷ്ണ ശ്രീലത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. റെക്കോർഡിംഗ് ശ്രീ മുക്തമാല സ്ത്രീ ഭക്ത പ്രിയേതി ഭവലുണ്ഠന കോവിദേതി നാഥേതി നാഗശയനേതി ജഗന്നിവാസേത്യാലാപിനം പ്രതിദിനം കുരു മാം മുകുന്ദ. ശ്ലോകമെട്ട്. കരചരണ സരോജ കാന്തിമന്നേത്രമീന ശ്രമം ശിഭുജവീക്ഷി വ്യാകുലേ ഗാധമാർഗേ ഹരിസരസി വിഗാഹ്യ പീയതേ ജോ ജലൗഘം ഭവമരുബരി ഖിന്നഃ ക്ലേശമദ്യ ത്യജാമി കരചരണ സരോജേ കാന്തിമന്നേ ജോ ജലൗഘം ഭവമരുപരി ഖിന്നഃ
क्लेश मध्य त्यजामि कर चरण सरोजे कांति मन नेत्र मीन श्रम मुषि भुज वीचि व्याकुले गाद मार्गे हरि सरसि विगाह्या पियते जो जलौखम भव मरु परिखिन्नः क्लेश मध्य त्यजामि കര കരങ്ങൾ ചരണ കാലുകൾ സരോജ താമര കാന്തിമത തിളങ്ങുന്ന നേത്ര കണ്ണുകൾ മീനേ മീനുകൾ ശ്രമ ക്ഷീണിതമായ മുഷി കവർന്നെടുക്കപ്പെട്ട ഭുജ കൈകൾ വീച്ചി തിരമാലകൾ വ്യാകുലെ ക്ഷോഭിച്ച് അഗാധമാർഗേ ആഴത്തിൽ ഹരി ഭഗവാൻ ഹരിയുടെ സരസി തടാകത്തിൽ വിഗാഹ്യ നീന്തിയിട്ട് ആപിയ ആപിയ മുഴുവനും കുടിച്ചിട്ട് തേജ അദ്ദേഹത്തിന്റെ തേജസ് ജലമുഖം വെള്ളപ്പൊക്കം ഭവ ഭൗതിക അസ്തിത്വത്തിന്റെ മരു മരുഭൂമിയിൽ പരിഖിന്ന ക്ഷീണിച്ച് ക്ലേശം ദുരിതം ആദ്യ ഇന്ന് ത്യജാമി ഉപേക്ഷിക്കുന്നു. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ ഭൗതിക അസ്തിത്വമാകുന്ന മരുഭൂമി എന്നെ അവശനാക്കിയിരിക്കുന്നു. എന്നാൽ ഇന്ന് ഞാൻ ഭഗവാൻ ഹരിയാകുന്ന തടാകത്തിൽ നീന്തി തുടിച്ച് അദ്ദേഹത്തിന്റെ തേജസ്സാകുന്ന ജലം വേണ്ടുവോളം പാനം ചെയ്ത് എന്റെ എല്ലാ ക്ലേശങ്ങളും ഉപേക്ഷിക്കുവാൻ പോകുകയാണ്. ആ തടാകത്തിലെ താമരകൾ അദ്ദേഹത്തിന്റെ കൈകാലുകളാണ്. അദ്ദേഹത്തിന്റെ പ്രകാശമാനമായ നേത്രങ്ങളാണ് അതിലെ മത്സ്യങ്ങൾ. ആ ജലമാകട്ടെ അദ്ദേഹത്തിന്റെ കരങ്ങളാൽ ഉണ്ടാകുന്ന തിരമാലകൾ കൊണ്ട് ക്ഷോഭിക്കപ്പെട്ടിരിക്കുന്നു. അതിലെ ജലത്തിന്റെ ഒഴുക്ക് അഗാധയിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ചരണേ സരോജേ കാന്തി മന്നേത്ര മീനേ ശ്രമമുഷി ഭുജ വീചി വ്യാകുലേ ഗാഥമാർഗേ ഹരി സരസി വിഗാഹ്യ പീയതേ ജോ ജലൗഘം ഭവമരു പരിഖിന്ന ക്ലേശം അദ്യ ത്യജാമി. മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സപദാന്തികം. അദ്ദേഹം ശ്രീ ഗുരു ശ്രീയുത പദകമലം ശ്രീ ഗുരുവിൻ വൈഷ്ണവാംശ ശ്രീരൂപം സാത്രജാതം സഹഗണ രഘുനാഥനിതം തം സജീവം സദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീ വിശാഖനിതം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷപാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപദരൂപ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദകീ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവദേ വാസുദേവായ. ഓം നമോ ഭഗവദേ വാസുദേവായ. യസ്വാനുഭാവമഖില ശ്രുതിസാരമേകം അധ്യാത്മദീപമതിദീർഷദന്തമോന്തം സംസാരിണം കരുണയാഖ പുരാണഗുഹ്യം ൂയാമി ഗുരുമുനീനാ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം
തഥോ ജയമുദീരയേ നഷ്ടപ്രായേഷു നിത്യം ഭഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടികി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താക്യം നമാമി ഭക്തിശക്തികം ഗൗരിം രക്തവരാരമ്യം സുനേത്രം സുസ്മിതാനനം ശ്യാമസുഭിഷ്ടസാധിക രാധിക ആശ്രയേ സദാ ഹരേ കൃഷ്ണ ഗുരുദേവ് കീ ജയ് പ്രഭുപാദ് കീ ജയ് അനന്തകോടി വൈഷ്ണവൃന്ദ കീ ജയ് ഹരേ കൃഷ്ണ വംശീ വിഭൂഷിതകരണ വനീതദാരൽ പീതാംബരാധരണബിംബഫലാദരോഷ്ടാത് പൂർണയേന്ദു സുന്ദരമുഖാദ് അരവിന്ദ നേത്രാത് കൃഷ്ണാത് പരം കിമപി തത്വം ന ജാനേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാ ഭക്തന്മാർക്കും ഭക്തകൾക്കും ഒരു ഭാഗവതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് കഴിഞ്ഞ തവണ നാലാമത്തെ ശ്ലോകം വരെയാണ് എടുത്തത്. ഹരേ കൃഷ്ണ. എല്ലാവരും എത്തിയോ ക്ലാസ്സിൽ? ഭാഗവതം ഓക്കെ, എല്ലാവരും എടുത്തോ? എല്ലാവരും പഠിക്കാൻ തയ്യാറായോ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അതൊന്ന് വായിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ശ്ലോകം രണ്ട് മുതൽ ഒന്ന് വായിക്കാം. ആരാണ് ശ്ലോകം രണ്ട് ആദ്യം എന്ന് വായിക്കുക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? വായിച്ചയാദാസി വിശ്വസൃജാംപതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം മൂന്ന് ശ്രീദേവി മാതാജി ഒന്ന് വായിച്ചിട്ട്. ഹരേ കൃഷ്ണ മാതാജി. രണ്ടാമത്തെ ശ്ലോകം ഞാനാ വായിച്ചേ. ഹരേ കൃഷ്ണ. അപ്പൊ മൂന്നുകൂടെ വായിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യസ്യ അവയവ സംസ്ഥാനൈ കൽപ്പിതോ ലോക വിസ്തരഃ തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം നാല് അതാരാ വായിക്കുക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പശ്യന്തതോ രൂപമദ ഭ്രചക്ഷുഷാ സഹസ്രപാദോരു ഭുജാനനാദ്ഭുതം സഹസ്രമൂർത്തശ്രവണാക്ഷി നാസികം സഹസ്രമൗലിയാംബരകുണ്ടലോല്ലസൽ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രണ്ടുപേർക്കും നമസ്കാരം. ഇപ്പൊ വായിച്ചതാരാണ് മാതാജി? ഹരേ കൃഷ്ണ. പേര് അറിയാൻ വേണ്ടിട്ടാണ്. ഹരേ കൃഷ്ണ. ബിന്ദു എസ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ നാലുവരെയാണ് പഠിച്ചത്. അപ്പം കഴിഞ്ഞ തവണ പഠിച്ചത് കുറച്ചു പേര് അന്ന് യാത്രയ്ക്കൊക്കെ ഒരുങ്ങിയായിരുന്നു, അതുകൊണ്ട് കുറച്ചു പേർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അപ്പം മൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറയുന്നത്, വിശാലവും ബൃഹത്തുമായ പുരുഷസ്വരൂപത്തിൽ സർവപ്രപഞ്ച ഗ്രഹവ്യൂഹങ്ങളും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ സൃഷ്ടിതമായ ഭൗതിക ഘടകങ്ങളെ ആശ്രയിക്കാതെ അദ്ദേഹത്തിന് നിലനിൽക്കാൻ കഴിയും. അപ്പം ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് മയാ സർവമിതം ജഗത്. അപ്പം എല്ലാ ജഗത്തും എൻ്റെ ആ സർവവും എന്നിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ജഗത് അവ്യക്തമൂർത്തിന അസ്ഥാനി സർവഭൂതാനി നജാഹം തേഷു അവസ്ഥിത. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ജഗത്തെന്ന് പറയുന്നതെല്ലാം എൻ്റെ ഞാൻ തന്നെയാണ്, മറ്റൊന്നുമില്ല. ജഗത് അവ്യക്തമൂർത്തിന, ഞാൻ അവ്യക്തമൂർത്തിയെ ഇവിടെ എല്ലാം വ്യാപിച്ചു. മസ്താനി സർവഭൂതാനി, എല്ലാ ഭൂതങ്ങളിലെ, ഭൂതം എന്ന് വെച്ചാൽ ജീവജാലങ്ങളിലും, എല്ലായിടത്തും ഞാൻ കുടികൊള്ളുന്നു, എല്ലാത്തിലും ഞാനുണ്ട് എന്നാണ്. അപ്പം ഞാൻ, പക്ഷേ ഞാൻ അവയിലല്ല നിൽക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളെ എല്ലാ ഇതിനെ ഓരോ സൃഷ്ടികർമ്മത്തെ കുറിച്ച് പഠിച്ചു വരികയായിരുന്നു. അപ്പം സൃഷ്ടികർമ്മത്തെ കുറിച്ച് നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളെ ആർക്കൊന്ന് പറയാൻ കഴിയും? ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
കൃഷ്ണനിൽ നിന്നും ഭഗവാൻ ബലരാമനും രാധാറാണിയും അത് ഉണ്ടാകുന്നു പറഞ്ഞു. രാധാറാണിയും ഭഗവാന്റെ ആനന്ദ ഭാവവും പറഞ്ഞു. ബലരാമനിൽ നിന്നും ഒന്നാമത്തെ ദ്രുവ്യൂഹം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. ശരിയല്ലേ മാതാജി? ഭഗവാന്റെ മൂന്ന് ആ ചതുർവ്യൂഹത്തിൽ നാല് പേര് ആണുള്ളതെന്ന് പറഞ്ഞു. വാസുദേവൻ, സംഘർഷൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. ഇതിലെ സംഘർഷനിൽ നിന്നാണ് നാരായണനുണ്ടാകുന്നത് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഭഗവാന്റെ മൂന്ന് പുരുഷ അവതാരങ്ങൾ, കാരണോദ്ദേശകായ വിഷ്ണു, ക്ഷീരോദ്ദേശകായ വിഷ്ണു, ഗർഭോദ്ദേശകായ വിഷ്ണു. അതിനു മുമ്പ് ഒരു സെക്കൻഡ് ചതുർവ്യൂഹം കൂടി ഉണ്ടാകുന്നു. രണ്ടാമത്തെ നാരായണൻ ഉണ്ടാകുന്നു, പിന്നെ രണ്ടാമത്തെ ചതുർവ്യൂഹം ഉണ്ടാകുന്നു. അതിൽ രണ്ടാമത്തെ വാസുദേവൻ, രണ്ടാമത്തെ സംഘർഷന്, രണ്ടാമത്തെ പ്രദ്യുമ്നൻ, രണ്ടാമത്തെ അനിരുദ്ധൻ. ഈ രണ്ടാമത്തെ സംഘർഷനെ മഹാസംഘർഷനൻ എന്ന് പറയുന്നു. പിന്നെ കാരണം രണ്ടാമത്തെ സംഘർഷനിൽ നിന്നാണ് സദാശിവൻ ഉണ്ടാകുന്നത്. കാരണോദ്ദേശകായ വിഷ്ണു ഉണ്ടാകുന്നു, ഗർഭോദ്ദേശകായ വിഷ്ണു ഉണ്ടാകുന്നു, ക്ഷീരോദ്ദേശകായ വിഷ്ണു ഉണ്ടാകുന്നു. ക്ഷീരോദ്ദേശകായ വിഷ്ണു മാതാജി ആ പറയാം മാതാജി. പിന്നീട് ആദ്യത്തെ സൃഷ്ടിയാണ് സർഗം. അത് കാരണോദ്ദേശകായ വിഷ്ണുവിൽ നിന്നും പ്രപഞ്ചങ്ങളിലെല്ലാം വരുന്നു. ആ പ്രപഞ്ചങ്ങളിലേക്ക് ഗർഭോദ്ദേശകായ വിഷ്ണു കടക്കുന്നു. ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദ്ദേശകായ വിഷ്ണു കടന്നു കൊണ്ട് അവിടെ നിന്നും സൃഷ്ടി ആരംഭിക്കുന്നു. ആദ്യത്തെ സൃഷ്ടി ഭഗവാനിൽ നിന്നും തന്നെയാണ്, അതായത് ഗർഭോദ്ദേശകായ വിഷ്ണുവിൽ നിന്നാണ് വരുന്നത്. അതിനെയാണ് സർഗം എന്ന് പറയുന്നത്. പിന്നെ മാതാജി, ഭൗതിക സൃഷ്ടിയുടെ ആരംഭത്തിൽ എത്ര സ്റ്റെപ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞായിരുന്നു? താങ്ക് യു മാതാജി, നന്നായി പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് വിഷ്ണു രൂപങ്ങളെ കുറിച്ച്, പുരുഷാവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. പുരുഷാവതാരത്തില് എങ്ങനെയാണ് സൃഷ്ടി ആരംഭിക്കുന്നത്? ആദ്യത്തെ വിഷ്ണു രൂപം സംഘർഷനിൽ നിന്നുണ്ടാകുന്ന ആ കാരണോദ്ദേശായി വിഷ്ണു, കാരണോദ്ദേശായി വിഷ്ണുവിൽ നിന്നാണ് ഇത് എല്ലാം ഉണ്ടാകുന്നതെന്നും പറഞ്ഞു. ഓരോ ശ്ലോകങ്ങൾ കഴിയും തോറും, നമ്മള് മുന്നോട്ട് പോകും തോറും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇത്രയും പറഞ്ഞു നിർത്തുന്നതേ ഉള്ളൂ ചോദ്യത്തിന് ഉത്തരമായിട്ട്. ഇനി നമുക്കറിയാം, രണ്ടാമത്തെ കാൻഡോ എടുക്കുമ്പോഴേ ഈ ഭഗവത് സൃഷ്ടിയെ കുറിച്ച് പറയാൻ സുഖദേവ ഗോസ്വാമി പോലും അല്പം മടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ സ്തുതിച്ച് 14 ശ്ലോകങ്ങൾ ഭഗവാനെ സ്തുതിച്ച് ഭഗവാനിൽ നിന്ന് പെർമിഷൻ വാങ്ങിയതിന് ശേഷമാണ് ഭഗവാനെ അങ്ങോട്ട് സൃഷ്ടി കർമ്മത്തെ കുറിച്ച് വീണ്ടും പറയുന്നത്. അപ്പൊ സെക്കൻഡ് കാൻഡോ എടുക്കുമ്പോൾ നമുക്കറിയാം അത് എത്ര വിശുദ്ധമാണ് സൃഷ്ടികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ സൃഷ്ടികർമ്മ ആ ഒരു ഇത് സ്വയം സുഖദേവ ഗോസ്വാമി പോലും പറയാൻ ആ ഭഗവാനെ ആശ്രയിച്ചു കൊണ്ടാണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ എവിടെ നിൽക്കുന്നു, നമ്മുടെ സ്ഥാനം എവിടെയാണ് എന്നുള്ളത് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിലെ യസ്യാവേവ സംസ്ഥാനേ കൽപ്പിതോ ലോകവിസ്തരഃ തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമോചിതം. അപ്പൊ നമുക്ക് എല്ലാം അറിയാവുന്ന ഒരു ശ്ലോകമാണ്. യം ബ്രഹ്മാവരണേന്ദ്രരുദ്രമരുതസ്തുന്യന്തി ദിവ്യൈസ്തവൈഹി. രാജിമാതാജി ഉണ്ടോ ആ ശ്ലോകം ഒന്ന് പറയുമോ? ഹരേ കൃഷ്ണ. അറിയാമോ മാതാജിക്ക് എം ബ്രഹ്മാവരുണേന്ദ്രരുദ്രോ? അറിഞ്ഞൂടാ. ഓക്കെ. എം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്യന്തി ദിവ്യൈസ്തവൈഹി വേദൈ സാംഗപദക്രമോപനിഷദൈഹി ഗായന്തിയം സാമഗ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തിയം യോഗിനോ യസ്യന്തം ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ.
അപ്പം എം ബ്രഹ്മ വരുണേന്ദ്ര രുദ്ര മരുതസ്തുന്നുന്തി ദിവ്യൈസ്തവൈഹി. ബ്രഹ്മാവും വരുണനും ഇന്ദ്രനും മരുത്തുക്കൾ 48 പേരും ഇവരെല്ലാം ദിവ്യമായ പദക്രമങ്ങളാൽ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതും അപ്പം എം ബ്രഹ്മ വരുണേന്ദ്ര രുദ്ര മരുതസ്തുന്നുന്തി ദിവ്യൈസ്തവൈഹി. പിന്നെയോ വേദൈ സാംഗപദക്രമോപനിഷദൈഹി, വേദൈ സാംഗപദക്രമോപനിഷദൈഹി ഗായന്തിയം സമഗ. വേദത്തിലെ ആ പദക്രമ ഉപനിഷത്തുകളിലെ മറ്റും പദക്രമങ്ങളാൽ എപ്പോഴും ഗായന്തി പാടിക്കൊണ്ടിരിക്കുന്നതും ഗായന്തിയം സമഗ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തിയം യോഗിനോ. അപ്പം ധ്യാനാവസ്ഥിതരായിരിക്കുന്ന ആ യോഗികാർ അവരുടെ യോഗികൾ അവരുടെ മനസ്സിൽ എപ്പോഴും കൊണ്ടു നടക്കുന്നതും പശ്യന്തിയം യോഗിനോ. യസ്യന്തം ന വിദുസുരാസുരഗണാഹ, സുരന്മാരായാലും അസുരന്മാരായാലും ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്, അത് ഏത് രൂപത്തിലായാലും ശരി. അപ്പം സുരാസുരഗണാഹ ദേവായ തസ്മൈ നമഃ, അങ്ങനെയുള്ള ആ ദേവനെയാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ എവിടെയാണ്? ഭൗതികതയിൽ മുങ്ങിത്താണ് നിൽക്കുന്ന നമ്മള്. കാരണം ഭൗതികതയെ കുറിച്ചാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് അത് വാങ്ങണം, ഇത് വാങ്ങണം, നമുക്ക് വീട് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല കാര്യങ്ങൾ നേടണം, അല്ലെങ്കിൽ ഡ്രസ് എടുക്കണം, ആഭരണം വേണം. ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളിലും ചിന്തിച്ച്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ കുറിച്ച്, അല്ലെങ്കിൽ കൊച്ചുമക്കളെ കുറിച്ച്, അല്ലെങ്കിൽ ബന്ധുക്കളെ കുറിച്ച് ഒക്കെ ചിന്തിക്കുന്ന നമ്മളാണ് ഈ ഇത്രയും പേര് ആ പാദകമലങ്ങളിൽ വീണ് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭഗവാനെ കുറിച്ച് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ പഠിക്കണമെങ്കിൽ ആ ഭഗവാന്റെ എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം നമുക്ക് വേണം. ഞാന് എപ്പോഴും പറയാറുണ്ട്, 11:55 ശ്ലോകം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് അത് ഭാഗവത്ഗീതയിലെ. കാരണം അത് നമ്മൾ ഓരോ നമ്മുടെ കർമ്മങ്ങൾ ഭഗവാനിലങ്ങ് സമർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോ കർമ്മങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷെ നമുക്ക് എത്തിപ്പിടിക്കാവുന്നതിന്റെ അപ്പുറത്തേക്കാണ് നമ്മൾ എത്തിത്തരണേ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്, നമുക്ക് എന്തെങ്കിലും ഒരു സെന്റൻസ്. ഇപ്പൊ മാതാജി കർമ്മദേശായി വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞു, ഗർഭോദേശായി വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞു, എങ്ങനെയാണ് ആദ്യത്തെ ചതുർവ്യൂഹത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഈ അതൊക്കെ നമ്മുടെ നാവിൽ വരാൻ പോലും നമുക്ക് ഭഗവാന്റെ കരുണയാണ് ആശ്രയമായിട്ട് ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഓരോ ശ്ലോകങ്ങൾ എടുക്കുമ്പോ അറിയാം ആ ശ്ലോകങ്ങളുടെ പ്രത്യേകത എന്താണ് എന്നുള്ളത്. ആ ശ്ലോകങ്ങളെല്ലാം ഭഗവാനെ കുറിക്കുന്നതാണെങ്കിൽ ആ ഭഗവാന്റെ കരുണ ഇല്ലാതെ നമുക്ക് ഒരിക്കലും ഈ ശ്ലോകങ്ങൾ ഒന്നും നമുക്ക് പറയാനോ നമുക്ക് അത് എടുക്കാനോ നമുക്ക് പഠിപ്പിക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അത്രമാത്രം പ്രാധാന്യമാണ് ഭാഗവതത്തിനുള്ളത്, ഭഗവാനുള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ ശ്ലോകം പഠിച്ചു, ആ യസ്യാവയവ സംസ്ഥാനേ കൽപ്പിതോ ലോക വിസ്തര തത്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. ഇപ്പം മാതാജി പറഞ്ഞു, കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ നമുക്കറിയാം ചിത്രകേതു, ഇനി മുന്നോട്ട് പഠിക്കുമ്പോ നിങ്ങൾക്ക് അറിയാൻ കഴിയും, നിങ്ങൾക്ക് ഇപ്പൊ അറിയില്ല, ആ ഒരു ചിത്രകേതു മഹാരാജാവ് ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതി, എംബൈശ്വസന്തം അനുവിശ്വ സൃജശ്വസന്തി എം ചേകിദാനം അനുചിത്തയ ഉച്ചഗന്തി ഭൂമണ്ഡലം സർഷവായതി യസ്യമൂർത്തി തസ്മൈ നമോ ഭഗവദേസ്തു സഹസ്രമൂർത്തി. അപ്പോഴേ അത് ആ ഒരു ശ്ലോകത്തിൽ പറയുന്നത് അങ്ങ് എല്ലാ മഹത്തത്വമാണെങ്കിലും ശരി, എല്ലാം അങ്ങ് കണ്ട് അതിനെ പാകപ്പെടുത്തിയതിനു ശേഷമാണ് ബാക്കി ബ്രഹ്മാവിനായാലും വിഷ്ണുവിനായാലും ആർക്കായാലും അതിലേക്ക് എത്തിപ്പിടിക്കാൻ ശ്രമിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഭൂമണ്ഡലം സർഷപായതി യസ്യ മൂർധിനി എന്ന് പറഞ്ഞാല് ആരുടെ മൂർധാവിലാണോ ഈ ഭൂമണ്ഡലം കടുമണികൾ പോലെ സ്ഥിതി ചെയ്യുന്നത്. ഓരോ ഗ്രഹവ്യൂഹങ്ങളും സർഷപായതി എന്ന് പറഞ്ഞാൽ കടുകുമണികൾ പോലെ ഭൂമണ്ഡലം ആരുടെ മൂർധാവിലാണോ സ്ഥിതി ചെയ്യുന്നത് അങ്ങനെയുള്ള ഭഗവാനെ അങ്ങേ സഹസ്രമൂർധനിയോടുകൂടി അങ്ങേ ഞാനിതാ നമസ്കരിക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഭഗവാൻ ആ നമ്മൾക്ക് ഈ പ്രപഞ്ചം എത്രയോ വലുതായി അനുഭവപ്പെടുന്നുണ്ട്. ഭഗവാൻ അത് കടുകുമണി പോലെ ഓരോ പ്രപഞ്ചവും ഈ എണ്ണമറ്റ പ്രപഞ്ചങ്ങളെ കടുകുമണികൾ പോലെ തന്റെ മൂർധാവിൽ താങ്ങി നിർത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്രമാത്രം പ്രാധാന്യമാണ് ഈ ക്രിയേഷൻ സൃഷ്ടിക്ക് കൊടുക്കുന്നത്. സൃഷ്ടിയില്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് സൃഷ്ടിക്ക് ഇത്രയും പ്രാധാന്യം ഉള്ളത്. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ട് തോന്നാം, എന്തുകൊണ്ട് സൃഷ്ടിയെ ഇത്രയും ഇതായിട്ട് സുധഗോസ്വാമിയും അതുപോലെ
മറ്റുള്ളവരും കാണുന്നു എന്നുള്ളത്. അത്രമാത്രം പ്രാധാന്യമാണ് അതിനുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഈ ശ്ലോകം ഇപ്പം എല്ലാ ഇതിൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? കഴിഞ്ഞ തവണ ഇല്ലാത്തവരുണ്ടാകും, അതുകൊണ്ട് അതിന് ചോദിച്ചത് ശ്ലോകം 3. ഹരേ കൃഷ്ണ. പിന്നെ അപ്പൊ ശ്ലോകം 4 നമുക്ക് പോകാം. ശ്ലോകം 4 അതൊന്ന് വായിച്ചട്ടെ. ആരാണ് ഒന്നുകൂടെ വായിച്ചട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രയാസമുണ്ടോ? മാതാജി വായിച്ചോ. രണ്ടുപേരും ഇവിടെ ഒന്നുണ്ട്. ഹരേ കൃഷ്ണ. ബിന്ദു എസ് മാതാജി വായിക്കണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേതോരൂപമദ്രചുഷ സഹസ്രപാദോരുഭുജാനനാദ്ഭുതം സഹസ്രമൂർത്തശ്രവണാക്ഷി നാസികം സഹസ്രമൗല്യം വരകുണ്ടലോല്ലസൽ. ഹരേ കൃഷ്ണ മാതാജി. ഈ ശ്ലോകം കഴിവത്തും ബൈഹാർ ചെയ്യാൻ നോക്കുക. അപ്പൊ നമ്മൾ 11 ശ്രീമദ് ഭഗവത്ഗീത അതുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ശ്ലോകമാണിത്. നമുക്കറിയാം, സർവത പാണിപാദം തത് സർവത ഊക്ഷി ശിരോമുഖം സർവത ശ്രുതി മനലോകേ സർവമാവൃത്യ തിഷ്ഠതി. എങ്ങോട്ട് നോക്കിയാലും ഭഗവാന്റെ കാലുകളും കൈകളും മുഖവും ചെവികളും കണ്ണുകളും തലയും ഇതെല്ലാം എക്സിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു എന്ന് വെച്ചാൽ വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പോൾ അർജുനൻ ഇതെല്ലാം കണ്ടു. എങ്ങോട്ട് നോക്കിയാലും ആ അർജുനൻ കാണുന്നത് ഭഗവാന്റെ ഓരോ ഭാഗങ്ങളെയാണ് അവിടെ കണ്ടത് എന്ന് ശ്ലോകങ്ങള് നമുക്ക് ഒരുപാട് ശ്ലോകങ്ങൾ നമുക്ക് മനസ്സിലാകും. ഭഗവത്ഗീതയിലെ 13, 14, 15, 11, 11-ാം അധ്യായം, 13, 14, 15 നോക്കിയാൽ എവിടെ നോക്കിയാലും തദസ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദൈവം. ആ വിശ്വരൂപം കണ്ടപ്പോഴത്തേക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ അർജുനൻ പരിഭ്രാന്തനാണ് ഇത് ചെയ്യുക. അങ്ങനെ വിസ്മയാധീനനായി രോമാഞ്ചം കൊണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ടാണ് പിന്നീട് സംസാരിക്കുന്നത്. അപ്പം ഈ ശ്ലോകം അതുമായിട്ട് ബന്ധപ്പെടുത്തി വേണം നമ്മൾ പഠിക്കാനായിട്ടുള്ളത്. സഹസ്രം അത് ഇതെല്ലാം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഗർഭസ്തുതിയിൽ, വേദങ്ങളിലെ ഗർഭസ്തുതിയിൽ ഇതിനെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട് ഈ ശ്ലോകം. അതുകൊണ്ട് വളരെ പ്രാധാന്യമുള്ളത് ആണ്. അപ്പൊ നമ്മള് ഇതിനകത്ത് നമ്മള് മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ പഠിക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് ഭഗവാനിൽ എത്തിച്ചേരാൻ കഴിയുക, ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുക, ഭഗവാനിൽ എത്തിച്ചേരാൻ കഴിയുക എന്നൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് 11:55 ആണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പം 11:55 പറഞ്ഞിരിക്കുന്ന ശ്ലോകം എന്ന് പറയുന്നത് മത് കർമ്മകൃത് മത് പരമ മത് ഭക്ത മത് സംഘവർജിത നിർവൈര സർവഭൂതേഷു. ഇത്രയും ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായി ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് 11:55 ശ്ലോകം. ആരുടെയെങ്കിലും ടെസ്റ്റ് ഉണ്ടോ? ഭഗവത്ഗീത എടുത്തിട്ടുണ്ടോ? ഇല്ല, എടുത്തിട്ടുണ്ടാവില്ലായിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞില്ല. ഉണ്ടെങ്കിൽ 11:55 നിർവൈര്യ സർവഭൂതേഷു സമമേതി പാണ്ഡവ. ഹരേ കൃഷ്ണ. താങ്ക് യു. മത് കർമ്മകൃത് മത് പരമോ മത് ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യഹ സ മാമേതി പാണ്ഡവ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മത് കർമ്മകൃത് എന്ന് പറയുമ്പോ എന്താണ്? എന്തെല്ലാം ആക്ടിവിറ്റീസ്, വട്ട് എവർ ആക്ടിവിറ്റീസ് യു ആർ ഡൂയിങ്, എന്തെല്ലാം ചെയ്താലും ശരി, അതെല്ലാം ഡൂ ഇറ്റ് ഫോർ മീ, എനിക്ക് വേണ്ടി ചെയ്യും. കാരണം എന്ത് ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യുന്നോ, ആ ആക്ടിവിറ്റീസ് മീൻസ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നോ, ആ പ്രവർത്തനങ്ങളൊക്കെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യൂ. അതെങ്ങനെയായിരിക്കണം? എന്നെ പ്ലീസ് ചെയ്യാനുള്ളതായിരിക്കണം, എന്നെ പ്ലീസ് ചെയ്യിക്കുന്ന വിധത്തിൽ വേണം നിങ്ങളത് ചെയ്യാൻ. മത് കർമ്മകൃത് മത് പര, നിങ്ങളുടെ ഗോൾ എന്തായിരിക്കണം, നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്തായിരിക്കണം? അത് തീർച്ചയായും ഞാൻ തന്നെയായിരിക്കണം. ഭഗവാൻ നേരിട്ട് പറഞ്ഞു തരികയാണ്. അപ്പൊ നിങ്ങളുടെ ഗോൾ ഞാൻ തന്നെയായിരിക്കണം. മത് പരഹ മത് ഭക്ത, എന്റെ ഭക്തനാകുക. എങ്ങനെ എന്റെ ഭക്തനാകുന്നത്? നിങ്ങൾ എന്ത് വായിച്ചാലും ശരി, എന്ത് ചിന്തിച്ചാലും ശരി, എന്ത് ആസ്വദിച്ചാലും ശരി,
എന്ത് പ്രവൃത്തി ചെയ്താലും ശരി, എങ്ങോട്ട് പോയാലും ശരി, ഇതെല്ലാം എന്നെ പ്ലീസ് ചെയ്യുന്ന രീതിയിൽ ആയിരിക്കണം. അല്ലെങ്കിൽ ആ ഭക്തിയോടുകൂടി, എന്നിലുള്ള ഭക്തി നിറഞ്ഞ മനസ്സോടുകൂടി ആയിരിക്കണം വട്ടവർ ആക്ടിവിറ്റീസ് ദാറ്റ് യു ആർ ഡൂയിങ്. അപ്പൊ ആ ഒരു എന്തെല്ലാം ചെയ്താലും ശരി, അത് എനിക്ക് വേണ്ടി ചെയ്യുക, എന്നെ ഓർത്തുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്, എന്റെ ഭക്തനാകുക. അപ്പൊ അതാണ് അവിടെ മത് ഭക്ത. ഇനിയും അടുത്തത് മത് പരഹ, അത് പറഞ്ഞല്ലോ, കൃഷ്ണൻ തന്നെ ആയിരിക്കണം ജീവിത ലക്ഷ്യം. ഇനി സംഘവർജിത, അതാണ് ഏറ്റവും പ്രയാസമുള്ളത് നമുക്ക്. സംഘവർജിത എന്താണ്? നമ്മളെപ്പോഴും സംഘം നല്ലതായിരിക്കണം നമ്മുടേത്. കാരണം എപ്പോഴും ബാഡ് അസോസിയേഷനിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. ബാഡ് അസോസിയേഷൻ നമുക്ക് എവിടെയാണ് അസോസിയേഷൻ കിട്ടുക? നമുക്ക് കിട്ടുന്ന അസോസിയേഷൻ നല്ലതാണോ എന്ന് ചിന്തിക്കാൻ പോലും വളരെ പ്രയാസമാണ്. അപ്പൊ നെഗറ്റീവ് ഇൻഫ്ലുവൻസസ് വരുന്നു എന്ന് കണ്ടാൽ നമ്മൾ ആ അസോസിയേഷനിൽ നിന്ന് മാറണം. അതാണ് ഭഗവാൻ അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു പുതിയ അസോസിയേഷൻ നമുക്ക് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ജീവിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ ഭൗതികതയിലാണ് ജീവിക്കുന്നത്. പക്ഷേ ആ നെഗറ്റീവ് ഇൻഫ്ലുവൻസ്, ആ നമ്മുടെ നമ്മൾ പോകുന്നിടത്ത് നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. അതാണ് സംഘവർജിത. പിന്നെ നിർവൈര സർവഭൂതേഷു, ഏതൊരു വ്യക്തിയോടും എൻവിയും അരുത്, ജലസിയും അരുത്. ആ ഒരു രീതി, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അപ്പൊ ഈ ആ എൻവിയോ ജലസിയോ ഇല്ലാതെ എല്ലാവരെയും കാണാനുള്ള ശ്രമം നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മള് ഭഗവാനെ അറിയാൻ ശ്രമിക്കുക. ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, ഭഗവാൻ പറയുന്നത് ഇത്രയും കാര്യങ്ങൾ, ഈ ഇത്രയും ആക്ടിവിറ്റീസ് നേരായി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഞാൻ സുലഭനാണ്, കയ്യിലെ നെല്ലിക്ക പോലെയാണ് ഞാൻ, നമ്മള കീഫലം പോലെയാണ് ഞാൻ എപ്പോഴും അവരുടെ കയ്യിൽ ഉണ്ട് എന്നാണ് പറയുക. കാരണം ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന മത്കർമ്മകൃ, മത്പരഹ, മത്ഭക്ത, സംഘവർജിത, നിർവൈര സർവഭൂതേഷു, ഇതാണ് ഭഗവാൻ 11:55 നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ഇത് അതുപോലെ ഭഗവാനെ അറിയാൻ നമുക്ക് എന്ത് ഏത് രീതിയാണ്? ഇപ്പൊ അർജുനന് തന്നെ ഭഗവാനെ കാണാൻ പറ്റുമായിരുന്നില്ല, ഇത്രയും ഭഗവാന്റെ വിശ്വരൂപം കാണാൻ പറ്റുമായിരുന്നില്ല. ഭഗവാൻ ഭഗവാനായിട്ട് വന്നു, ഭഗവാൻ കൂടെ ഉണ്ട് എപ്പോഴും, പക്ഷെ വിശ്വരൂപം കാണണമെന്ന് പറഞ്ഞപ്പോൾ അത് കാണാൻ അർജുനന് പറ്റുമായിരുന്നില്ല. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ പറഞ്ഞു, അതുമാം ശക്യസേ ദൃഷ്ടും അനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു, ഞാൻ എന്റെ ചക്ഷുക്കൾ നിനക്ക്, അത് കാണത്ത ചക്ഷുക്കൾ നിനക്ക് തരുന്നു, പശ്യമേ യോഗമൈശ്വര്യം. അപ്പൊ ഭഗവാൻ അത്ര കാരുണ്യവാനായിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ആ ഭഗവാൻ ആ ചക്ഷു, അത് കാണത്തക്ക കണ്ണുകൾ നൽകിയാണ് ഈ വിശ്വരൂപം കാണാൻ കഴിഞ്ഞത്. അപ്പൊ നമുക്ക് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്തസ്സദൈവ ഹൃദയേഷു വിലോകയന്തി ശ്യാമസുന്ദരം അചിന്ത്യ ഗുണസ്വരൂപം ഗോവിന്ദം അതിപുരുഷം തമഹം ഭജാമി. അപ്പൊ ആ പ്രേമം കൊണ്ട്, എന്നോടുള്ള സ്നേഹം കൊണ്ട്, ഭഗവാനോടുള്ള ആ പ്രേമം കൊണ്ട് എഴുതിയ കണ്ണുകൾ വേണം, നമ്മുടെ ആ അഞ്ജനം എഴുതിയ കണ്ണുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതിന് വേണ്ടത് നമുക്ക് എന്താണ്? അപ്പം എന്താണ് വേണ്ടത്? ഭക്തിയുത സേവനം മാത്രമേ ഭഗവാനെ വെളിപ്പെടുത്തുകയുള്ളൂ എന്നാണ് ഭഗവാൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പ്രഭുപാദർ അതിനെ കുറിച്ചാണ് നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത്. ഭഗവാനെ ഒരാൾക്ക് വെളിപ്പെടുത്തി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഭക്തിയുത സേവനം മാത്രമാണ് ഉപാധി എന്ന് പറഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ. അത്രയുമാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഈ ശ്ലോകം പശ്യന്തതോ രൂപം അതപ്രചക്ഷുഷ എന്നുള്ളത് നമ്മുടെ 11-ാം അധ്യായത്തിലെ ഓരോ ഭാഗങ്ങളും ഓരോ ശ്ലോകങ്ങളും പഠിക്കുന്നതിന് അതിന്റെ പ്രത്യേകതയാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. ഭഗവാനെ എങ്ങനെ വീക്ഷിക്കാൻ കഴിയും? വിശ്വരൂപത്തിൽ കൂടി ഭഗവാനെ വീക്ഷിക്കുന്നതിന്റെ പ്രത്യേകതകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പം സർവത പാണിപാദം, എങ്ങോട്ട് നോക്കിയാലും അത് മാത്രമാണ്, ഭഗവാൻ അല്ലാതെ മറ്റൊന്നും ഇല്ല എന്നുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിൽ വരുന്നതിനെ കുറിച്ചാണ് ആ ശ്ലോകം പറയുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് വേദങ്ങളിലെ ഗർഭസ്തുതിയിൽ നിന്ന് അതിനെ കുറിച്ച് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇനി നമുക്ക് 5-ലേക്ക് പോകാം. 5-ാമത്തെ ശ്ലോകം. ഏതന്നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യാം ശാംസേന സൃജ്യന്തേ ദേവതിര്യം നരാദയാഹ. ഏതന്നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യാം ശാംസേന സൃജ്യന്തേ ദേവതിര്യം നരാദയാഹ. നരാദയാഹ എന്നാണ്
മലയാളത്തിൽ കിടക്കുന്നത് നരാദേഹ എന്നേ ഉള്ളൂ. ഏതൻ നാനാവതാരാണ നിധാനം ബീജം അവ്യയം. അപ്പം ആദ്യത്തെ അത് പിരിച്ചു നോക്കാം നമുക്ക്. ഏതത് നാനാ അവതാരാണ നിധാനം ബീജം അവ്യയം. യസ്യ അംശ അംശേന സൃജ്യന്തി ദേവ തിര്യക് നര ആദയ. അപ്പം ഏതത് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കാണുന്ന ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. ഏതേ ഇപ്പൊ കണ്ടത് ഏതാണ്? വിശ്വരൂപം അല്ലെ. നാന എന്ന് പറഞ്ഞാൽ ബഹുവിധങ്ങളായ അവതാരാണ് അവതാരങ്ങളിൽ നിധാനം ഉറവിടം. ബീജം എന്ന് പറയുന്ന ബീജം തന്നെ നമ്മൾ മലയാളത്തിൽ പറയുന്നത് തന്നെ. അവ്യയം നശിപ്പിക്കാൻ അസാധ്യമായിട്ടുള്ളതാണ്. യസ്യ എന്ന് വെച്ചാൽ ആരുടെ. അംശ എന്ന് പറഞ്ഞാൽ പൂർണ്ണാംശങ്ങൾ. നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ അംശവുമുണ്ട് പൂർണ്ണാംശവുമുണ്ട് കലയുമുണ്ട്. പൂർണ്ണാംശം എന്ന് പറയുമ്പോൾ ഭഗവാനിൽ നേരിട്ട് വരുന്ന അവതാരങ്ങളെ പൂർണ്ണാംശങ്ങൾ എന്നും ആ അവതാരങ്ങളിൽ നിന്ന് വരുന്നവയെ കലകൾ എന്നും പറയുന്നു. അതാണ് അംശം. പൂർണ്ണ വെച്ചാൽ പൂർണ്ണാംശങ്ങൾ. അംശേന അംശേന എന്ന് പറഞ്ഞാൽ കല പൂർണ്ണാംശങ്ങളുടെ അംശങ്ങൾ. സൃജ്യന്തേ സൃഷ്ടിക്കുക. ദേവ ദേവന്മാർ. തിരിയത്ത് മൃഗങ്ങൾ. നരാദയ നരന്മാരും മറ്റുള്ളവരും എന്നുള്ളതാണ്. ഇത് വായിക്കാൻ എളുപ്പം. നമ്മൾ ആദ്യമേ ആ വേർഡ്സ് പിരിക്കാൻ പഠിക്കുക പിരിച്ചെടുക്കുക. അതിനുശേഷം വായിക്കാൻ എളുപ്പമാണ്. അപ്പൊ ഇതിലെ ട്രാൻസ്ലേഷൻ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുവാദി അനന്തകോടി വൈഷ്ണവൃന്ദ ഹരേ കൃഷ്ണ. പ്രപഞ്ചത്തിലെ ബഹുവിധ അവതാരങ്ങളുടെ അവ്യയ ബീജവും നിദാനവും ഉത്ഭവ കേന്ദ്രവും ഈ രൂപമാക്കുന്നു. അപ്പൊ ഇതിൻ്റെതായ ആ പ്രകടിത രൂപം എവിടെ നിന്നാണോ ഇതെല്ലാം വന്നിരിക്കുന്നത് അത് ആ പ്രകടിത രൂപമാണ്. ഉത്ഭവ കേന്ദ്രമായിട്ട് അവ്യയ ബീജവും നിദാനവും ഉത്ഭവ കേന്ദ്രവും ഇത് തന്നെയാണ്. ഈ രൂപത്തിന്റെ പൂർണ്ണാംശങ്ങളിൽ ഇപ്പൊ നമ്മളിവിടെ കണ്ടതെന്ന് പറയുന്നത് എന്താണ്? ആ രൂപ പ്രകൃതിയിൽ എങ്ങനെയാണ് അത് പ്രകടിതമായിരിക്കുന്നത്. അപ്പൊ അതിന്റെ മൂല്യരൂപം എന്ന് പറയുന്നത് അവ്യയമായിട്ടുള്ള ബീജമാണ്. അതിൽ എല്ലാത്തിനും നിദാനമാണ് ഉത്ഭവ കേന്ദ്രമാണ് ഇതല്ല ആ രൂപമാണ്. ഈ രൂപത്തിന്റെ പൂർണ്ണാംശങ്ങളിൽ നിന്നും പൂർണ്ണാംശത്തിന്റെ അംശങ്ങളിൽ നിന്നും കലകളിൽ നിന്നും ദേവന്മാരും മനുഷ്യരും എന്ന് വെച്ചാൽ വേണ്ട ഒരുപാട് എല്ലാം സർവപ്രപഞ്ചത്തിലുള്ള സർവവസ്തുക്കളും വ്യത്യസ്തങ്ങളായ ജീവാത്മകൾ രൂപം കൊണ്ടു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം പുരുഷാവതാരത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മഹത്തത്വത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ അപ്പ പുരുഷാവതാരം മഹത്തത്വത്തിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ സൃഷ്ടിച്ച ശേഷം അവ ഓരോന്നിലും ഗർഭോദകശായി വിഷ്ണുവായി രണ്ടാം പുരുഷ അവതാരമായി പ്രവേശിച്ചു. അപ്പൊ നമ്മളിവിടെ പഠിക്കുന്നത് ഒരു വലിയ പോർഷനാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾക്ക് മറ്റു പുസ്തകങ്ങളിലൊക്കെ പറയും, അവൈഷ്ണവ മുഖോത്കീർണം ഭൂതം ഹരിഹതാമൃതം ശ്രവണം നൈവ കർത്തവ്യം സർപ്പോച്ചിഷ്ടം യഥാഭയ. അപ്പം വൈഷ്ണവരായിട്ടുള്ള ആചാര്യന്മാരിൽ നിന്നാണ് നമ്മൾ കേൾക്കേണ്ടത്. പക്ഷെ നമ്മുടെ മുമ്പിൽ ആചാര്യന്മാരില്ലാത്തത് കൊണ്ടാണ് നമ്മളെ പോലെയുള്ള സാധാരണക്കാര് ഇതൊക്കെ പറയുന്നത്. അപ്പം അവൈഷ്ണവ മുഖോത്കീർണം അവൈഷ്ണവരായിട്ടുള്ളവരുടെ ആ കണികളിൽ നിന്നും അവരിൽ നിന്നും ഒരിക്കലും ഈ ഹരികഥാമൃതം നിങ്ങൾ കേൾക്കരുത്. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ അതെന്താണ്? സർപ്പോച്ചിഷ്ടം പോലെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളെ ഭൗതിക പ്രകൃതിക്ക് സൃഷ്ടി നടത്താൻ പുരുഷാവതാര ശക്തി വേണം എന്ന് കഴിഞ്ഞ ക്ലാസ് ഞാൻ പറഞ്ഞു. ശക്തി നടത്തണമെങ്കിൽ വെറുതെ ഒരു പ്രഭാതരെ പല എക്സാമ്പിളും വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, വെറുതെ ഭൗതിക പ്രകൃതിക്ക് സൃഷ്ടി നടത്താൻ കഴിയത്തില്ല, അവിടെ എന്തു വേണം? പുരുഷാവതാര ശക്തി വേണം അവിടെ. അതുകൊണ്ടാണ് കാരണസാഗരത്തിൽ കിടന്നുകൊണ്ട് പ്രകൃതിയെ ഭൗതിക പ്രകൃതിയെ വീക്ഷിക്കുമ്പോൾ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പം ഭൗതിക പ്രകൃതി വേണം അവിടെ ഭൗതിക എന്താ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന്. അപ്പൊ നമ്മളിവിടെ നേരത്തെ കണ്ടിട്ടുള്ളത് തന്നെയാണ് നിങ്ങൾ ഇത്. അപ്പൊ ഇവിടെ എവിടെയാണ് ഗർഭോദകശായി വിഷ്ണു കിടക്കുന്നത്, എവിടെയാണ് കാരണ സമുദ്രം എവിടെയാണ് എന്നൊക്കെ ഒന്ന് ഉദ്ദേശത്തിൽ കാണാനിക്കാനാണ് ഞാൻ ഇത് ഇട്ടത്. കാരണം എന്തെന്ന് വെച്ചാല് ഇവിടെ ഒരു പ്രപഞ്ചത്തെയാണ് ഇവിടെ താഴെ കാണിച്ചിരിക്കുന്നത്. ഗർഭോദക ഓഷ്യൻ എഴുതിയിരിക്കുന്ന എല്ലാവരും കണ്ടോ? ഹരേ കൃഷ്ണ. ആ ഗർഭോദക ഓഷ്യനിൽ നിന്ന് ഒരു താമരത്തണ്ട് മുകളിലേക്ക് പോകുന്നത് കണ്ടോ?
ഒരു വര മാതിരി മുകളിലോട്ട് പോകുന്നത് കണ്ടോ, വളഞ്ഞ് വളഞ്ഞ് ആ ഗർഭോദകശായി വിഷ്ണു അവിടെ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ പൊക്കിൽ നിന്ന് അപ്പൊ ഇവിടെ ആ കണ്ടല്ലോ, അതലം വിതലം സുതലം തലാതലം കണ്ടല്ലോ, രസാതലം. അപ്പം നമ്മൾ എവിടെ ആ എവിടെയാണ് അദ്ദേഹം കിടക്കുന്നത്? ഒരു ഒരു പ്രപഞ്ചത്തെ കുറിച്ച് മാത്രമാണ് ഇവിടെ പറയുന്നത്. ആ ഇവിടെ ഗർഭോദകോശിൽ അദ്ദേഹം എന്ന് പറഞ്ഞാൽ എവിടെയാണ് അദ്ദേഹം കിടക്കുന്നത്? ഏറ്റവും താഴ്ന്ന രസാതലത്തിനും താഴെയാണ്, തലാതലത്തിനും താഴെയാണ് അദ്ദേഹം കിടക്കുന്നത്. അന്തഗ്രഹം അദ്ദേഹം കിടന്നിട്ട് അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ആ താമരത്തണ്ട് മേൽപോട്ട് പോകുന്നു. അദ്ദേഹം ശയിക്കാൻ കാരണം എന്താണ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് യോഗനിദ്രയിൽ ശയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹത്തിന്റെ ഉദ്ദേശമാണത്, യോഗനിദ്രയിൽ ശയിച്ചുകൊണ്ട് അദ്ദേഹം സൃഷ്ടി നടത്തുകയാണ് അവിടെ ചെയ്തത്. അപ്പൊ യോഗനിദ്രയിൽ ശയിക്കാൻ ഭഗവാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഭൗതിക പ്രകൃതി പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ചത്. ആ ഒരു പോയിന്റ് മനസ്സിലാക്കിയെടുക്കണം. ഭഗവാൻ യോഗനിദ്രയിൽ ശയിക്കാൻ ആഗ്രഹിച്ചു, അതുകൊണ്ട് ഭൗതിക പ്രകൃതി പ്രപഞ്ചങ്ങളെ അപ്പൊ ഓരോ പ്രപഞ്ചങ്ങളായി സൃഷ്ടിച്ചു. ഇതൊറ്റ പ്രപഞ്ചത്തിന്റെ പോക്കാണ് കാണിച്ചിരിക്കുന്നത്. ഗർഭോദകശായി വിഷ്ണുവാണ് ഈ കിടക്കുന്നത്. അപ്പൊ അവിടെ നിന്നാണ് പ്രപഞ്ചങ്ങൾ ഓരോന്നായിട്ട് ഓരോ അപ്പൊ 14 ലോകങ്ങൾ, അതലം വിതലം തലാതലം. അപ്പൊ ഏറ്റവും മുകളിലേതാണ് ബ്രഹ്മലോകം അല്ലെ, ആ ഒരു ഓരോ ലോകങ്ങളും അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ നമുക്കത് കാണാൻ കഴിയും. അപ്പൊ അവിടെ ആ ജഗത് ആ ജഡജഗത്ത് എന്നൊക്കെ കാണിച്ചിരിക്കുന്നു. ഗർഭോദകശായി വിഷ്ണുവിന്റെയാണ് ഇത്രയും കാര്യങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു പ്രപഞ്ചമാണ് ഈ കാണിച്ചിരിക്കുന്നത്. എല്ലാവരും അതൊന്ന് നോക്കില്ല. എങ്ങനെയാണ് ഗർഭോദകശായി പാതാളത്തിന് മുകളിലാണ് അദ്ദേഹം ശയിക്കുന്നത് എന്ന് ഓർത്തോണം. എവിടെയാണ് അദ്ദേഹം ശയിക്കുന്നത്? അനന്തശേഷ അവിടെ കിടക്കുന്നു. അനന്തനിൽ അദ്ദേഹം പള്ളി കൊള്ളുകയാണ് ചെയ്യുന്നത്. അപ്പം അസംഖ്യം പ്രപഞ്ചങ്ങളെ ഭൗതിക പ്രകൃതി അവിടെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സൃഷ്ടിച്ച പ്രപഞ്ചങ്ങളാണ് ഈ 14 ഉള്ളത്. അപ്പം നമുക്ക് ഭൂമിയിലേക്ക് മുകളിലോട്ടും ഭൂമിക്ക് താഴെയുമാണ് ഇതുള്ളത്. അതിന്റെ മധ്യഭാഗത്താണ് ഏകദേശം ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. സ്വയം സമ്പൂർണ്ണ പ്രഭു ഇതെല്ലാം അന്ന് വ്യക്തമായി കാണിച്ചു. എന്നാലും ഇപ്പൊ ഒന്നുകൂടി ഒന്ന് നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇവിടെ ഗർഭോദയശായി വിഷ്ണു അദ്ദേഹത്തിൽ നിന്ന് പോകുന്നു. അദ്ദേഹം ഇവിടെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. ഇതുപോലെ എത്ര പ്രപഞ്ചങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് അറിയില്ല. ഇനി അതിന്റെ മുകളിൽ കാണുന്നത് കാരണോഷ്യനാണ്. അപ്പം അത് കാരണ സമുദ്രത്തിൽ അത് ആദ്യമുള്ള കാര്യമാണ്. കാരണ സമുദ്രത്തിൽ ആര് കിടക്കുന്നു? കാരണോദകശായി വിഷ്ണു കിടക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് വന്ന അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് ഈ പ്രപഞ്ചങ്ങളെല്ലാം വന്നത് എന്ന് പറയുന്നു. ഗോൾഡൻ ബബിൾസ് വരികയും അദ്ദേഹത്തിന് സൃഷ്ടിയെ കുറിച്ച് ചിന്ത വന്നപ്പോഴാണ് ഈ ഗോൾഡൻ ബബിൾസ് വന്നത്. അങ്ങനെ ആ ഗോൾഡൻ ബബിൾസിൽ നിന്ന് ഓരോ പ്രപഞ്ചങ്ങളും ഉണ്ടായി. അങ്ങനെ ഒരു പ്രപഞ്ചമാണ് ഇപ്പൊ നമ്മൾ കണ്ട പ്രപഞ്ചം. ഇതുപോലെ ലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തിനാണ് ഇതുണ്ടാക്കിയത് എന്ന ചോദ്യം ചോദിച്ചാൽ ഭഗവാനെ സൃഷ്ടി നടത്തണമെന്ന് തോന്നി. കൂടാതെ ഭഗവാനെ എന്ത് തോന്നി? യോഗനിദ്രയിൽ ശയിക്കണമെന്നും തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇത് വന്നത്. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഈ ഇതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. നേരത്തെ വേറെ എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. നമ്മള് ഭൗതിക ലോകം ബ്രഹ്മജ്യോതി എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടല്ലോ എല്ലാവരും. ആ ബ്രഹ്മജ്യോതിക്ക് മുകളിലോട്ടുള്ള ഭാഗമാണ് ആത്മീയ ലോകം. ഇതെല്ലാം ഞാൻ വിസ്തരിച്ച് പണ്ടെടുത്തിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ബ്രഹ്മജ്യോതി, അതിന്റെ മുകളിൽ ആയിരിക്കുന്നതാണ് സദാശിവൻ. പിന്നെ അപ്പുറത്ത് കാണുന്നതെല്ലാം വൈകുണ്ഠ ലോകങ്ങളാണ്. വൈകുണ്ഠ ലോകങ്ങൾ കഴിഞ്ഞിട്ട് രാധയും കൃഷ്ണൻ ഇരിക്കുന്നിടമെല്ലാം മാധുര്യധാമം ഗോലോക വൃന്ദാവനമാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ നേരത്തെ കേട്ടിട്ടുള്ളതാ, ഒന്നുകൂടി ഓർത്താൽ മതി. ഞാൻ എപ്പോഴും കാരണഘോഷിനെ കുറിച്ച് പറയാനുണ്ട് എന്തെങ്കിലും എടുക്കുമ്പോൾ, കാരണം നമുക്കത് ഒരുപാട് ആവശ്യമായി വരുന്നുണ്ട്. അപ്പൊ ആ കാരണഘോഷൻ അവിടെയുണ്ട്. കാരണഘോഷിന്റെ അപ്പുറത്താണ് എല്ലാ വൈകുണ്ഠ ലോകങ്ങളും അതുപോലെ സദാശിവന്റെ സ്ഥാനവും. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ എല്ലാവർക്കും. ഹരേ കൃഷ്ണ. നോക്കിയല്ലോ എല്ലാരും, കണ്ടല്ലോ. ഓക്കെ, നമുക്ക് പോകാമല്ലോ. ഹരേ കൃഷ്ണ. അവിടെ എന്തെങ്കിലും ഡൗട്ട് തോന്നിയെങ്കിൽ ചോദിക്കാം, ഇപ്പൊ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോകാം. ബിന്ദു മാതാജി, ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഈ ഭഗവാൻ യോഗ നിദ്രയിൽ കിടന്ന് ഗർഭോദശക വിഷ്ണു, അപ്പോൾ ആ ലോകമാണ് മാതാജി, അതാണ് ആ യോഗ നിദ്ര കിടന്ന ഭഗവാന് ഏറ്റവും താഴ് ഭഗവാൻ കിടന്ന് അതിന്റെ മുകളിലോട്ടാണ് നമ്മളെ കാരണസമുദ്രം, കാരണോദശക വിഷ്ണു ഒക്കെ
ഉള്ളിലോട്ടുള്ള ലോകങ്ങളില്ല. അല്ല മാതാജി, അവിടെ നിന്ന് അത് ഒരു പ്രപഞ്ചമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഗർഭോദകശായി വിഷ്ണു കിടക്കുന്നത് ഒരു പ്രപഞ്ചത്തിൽ, എന്റെ താഴെ ഏറ്റവും ഭാഗത്ത്. അപ്പം ഗർഭോദകശായി കിടക്കുന്നു, അവിടെ നിന്ന് മുകളിലോട്ട് പാതാളം, പിന്നെ എന്താണ് ഓരോ സ്വർഗം, സ്വർഗലോകം, പൂർലോകം, ഭൂലോകം, ഇതെല്ലാം വരുന്നില്ലേ, ബ്രഹ്മലോകം, ആ അങ്ങനെ ആ ലോകങ്ങളെല്ലാം കഴിഞ്ഞ് അതിനകത്ത് പിന്നെ ഒരു വിഷ്ണു കൂടെ കിടപ്പുണ്ട്. ആരാണ്? ഏറ്റവും മുകളില്, ഏറ്റവും മുകൾ ഭാഗത്ത് ഒരു വിഷ്ണു കൂടെ ഉണ്ട്, ഒരു പ്രപഞ്ചത്തിന്റെ ഏറ്റവും മുകളില്. ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു. വിഷ്ണു അദ്ദേഹം ആ ഒരു പ്രപഞ്ചത്തിൽ ഒരു ക്ഷീരോദകശായി വിഷ്ണു ഉണ്ട്, ഒരു ഒരു ഗർഭോദകശായി വിഷ്ണു ഉണ്ട്. കാരണോദകശായി ഓഷൻ എന്ന് പറയും. കാരണ മാതാജി ചോദിച്ചു, കാരണ ഓഷൻ എന്ന് പറയുന്നത് അതിനൊക്കെ ഏറ്റവുമായിട്ടുള്ള സ്ഥലത്താണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, വീരജാവിഭ കാരണ ഓഷ്യൻ എന്നൊക്കെ അവിടെ കാണുന്നില്ലേ. മഹാവിഷ്ണു അവിടെ കിടക്കുന്നത് കാണുന്നുണ്ടല്ലോ, പ്രപഞ്ചങ്ങളിലെ കുമിളകൾക്കിടയ്ക്ക്. അപ്പൊ കാഷ്ലൂഷനിൽ അങ്ങനെ കാരണഘോഷം. അപ്പം പണ്ട് നമ്മള് ഒരു ക്വസ്റ്റ്യൻ ഡൗട്ട് തീർത്തതാണ്, ചില ഭാഗത്ത് കാരണഘോഷനും വിരജ റിവറും ഒന്നായിട്ട് വരും, ചില ഭാഗത്ത് വിരജഘോഷൻ വിരജ റിവറും മാറി വരും. അത് ഇപ്പൊ നമുക്ക് അത് അല്പമേ ഇവിടെ കാണാനുള്ളൂ. ഇതെന്ന് പറഞ്ഞ ഒരു പ്രപഞ്ചം എന്ന് പറയുമ്പോൾ ഒന്നുമല്ല ഭഗവാനെ സംബന്ധിച്ച്, ഒരു വളരെ കുറച്ച്, ഈ 14 ലോകങ്ങളൊന്നും ഒന്നുമല്ല ഭഗവാനെ സംബന്ധിച്ച്. അതുപോലെ എത്ര എത്ര. അപ്പൊ ആ ഒരു പകുതി ചില ഭാഗത്ത് വരുമ്പോ കാരണഘോഷൻ മുന്നും വിരജ റിവറും മാറി വരും. ഈ ഭാഗത്ത് കാരണഘോഷനും ബിരുദറിവറി ഏകദേശം അടുത്താണ് കാണുന്നത്. ഇതിനു മുകളിലാണ് ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ആരായി, എവിടെയായി ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്? എന്താണ്? ഭഗവാനിൽ നിന്ന് വരുന്ന പ്രകാശം എത്തുന്ന സ്ഥലത്തെയാണ് ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത്. ബ്രഹ്മജ്യോതിസിൽ എന്ന് വെച്ചാൽ, നമ്മൾ ഭാഗവതമോ ഭഗവത്ഗീതയോ ആത്മീയതയിൽ മുന്നേറുമ്പോഴേ, ഈ ആത്മീയതയിൽ മുന്നേറി പോകുമ്പോഴേ നമ്മൾ എവിടെ എത്തുമ്പോൾ, നമ്മൾ നോളജ് കൊണ്ട് നമ്മൾ മുന്നേറുകയാണെങ്കിൽ എന്ന് വെച്ചാൽ അറിവ്, എനിക്ക് ഒത്തിരി അറിവ് വേണം, എനിക്ക് അത് പഠിക്കണം, ഇത് പഠിക്കണം, എനിക്ക് അവരെ തോപ്പിക്കണം, ഇവരെ തോപ്പിക്കണം, അങ്ങ് ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് അറിവ് നേടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പഠിച്ച് അവസാനം എല്ലാം പഠിച്ചെടുക്കും. വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുക്കളും ഈ സർവ്വതും പഠിച്ചെടുത്തതിന് ശേഷം അവര് അവരുടെ ജീവിതം കഴിക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു ജന്മം കൊണ്ടല്ല, പല ജന്മങ്ങളും കൊണ്ടാണ് ഇത് നേടുന്നത്. അങ്ങനെ നേടി അവിടെ ചെല്ലും, നമ്മൾ പോവുകയാണ് ഇവിടുന്ന് എങ്കിൽ നമ്മൾ എത്തിപ്പെടുന്ന സ്ഥലമാണ് ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത്. അവർക്ക് അവിടെ വരെ എത്താൻ പറ്റത്തുള്ളൂ, ബ്രഹ്മജ്യോതിസിന് അപ്പുറത്തോട്ട് കടക്കാൻ അവർക്ക് പറ്റത്തില്ല. ബ്രഹ്മജ്യോതിസിൽ അവർ ഒരു ബ്രഹ്മാവിന്റെ കാലഘട്ടം അവർക്ക് സുഖമായിട്ട് ജീവിക്കാം. അവിടെ നല്ല സുഖമായിട്ട് ഭഗവാന്റെ ആ പ്രകാശ തനിമയിൽ അവിടെ വളരെ സുഖമായിട്ട് ഒരു കാലഘട്ടം കഴിച്ചു കൂട്ടും. കഴിച്ചു കൂട്ടിയാലും അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല. അവർക്ക് തിരിച്ച് ഈ ബ്രഹ്മജ്യോതിസിൽ നിന്ന് അവരുടെ കർമ്മങ്ങൾ തീരുമ്പോൾ, അവർ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടാണ് നോളജ് എല്ലാം നേടി, എല്ലാം വേദങ്ങളും ഇതെല്ലാം പഠിച്ച് എല്ലാ അറിവും അവർക്കുണ്ട്, നല്ല കാര്യങ്ങളെ അവർ ചെയ്തിട്ടുള്ളൂ, ഒരു മനുഷ്യനെ പോലും ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ ആ ഒരു രീതിയിൽ എത്തുമ്പോഴാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ കൊണ്ടുപോയി കഴിയുമ്പോൾ നമ്മൾ അവിടെ എത്തി ബ്രഹ്മജ്യോതിസിൽ സുഖമായി ജീവിച്ചതിന് ശേഷം നമുക്ക് എന്നാ പോകാമെന്ന് വിചാരിച്ചാൽ നമുക്ക് പോകാൻ പറ്റത്തില്ല ഭഗവാന്റെ അടുത്തേക്ക്. നമ്മൾ വീണ്ടും തിരിച്ചിങ്ങി ഇവിടേക്ക് വരണം. പിന്നെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ്, എന്താണ് ആരെങ്കിലും ഒന്ന് പറഞ്ഞേ. നമുക്ക് ഇവിടെ നമുക്ക് ഇവിടെ എത്താതെ, ഈ ബ്രഹ്മജ്യോതിസിൽ കഴിയാതെ, ബ്രഹ്മജ്യോതിസിൽ അങ്ങ് താമസിക്കാതെ നമുക്ക് നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്താ നമ്മുടെ ഈ വേണ്ടത്? ആരെങ്കിലും ഒന്ന് പറഞ്ഞത്? നമ്മൾ എപ്പോഴും പറയുന്നു ഭഗവത് പ്രേമോ. ആ ഭഗവത് പ്രേമ എങ്ങനെ പ്രകടിപ്പിക്കണം? ഇവരും പറയുന്നത് ഇവർക്ക് ഭയങ്കര പ്രേമമാ ഭഗവാനോട്, ഇവരും പറയും. അപ്പൊ നമ്മൾക്ക് എന്ത് വേണം? പരിശുദ്ധത്തിലൂടെ ആ പരിശുദ്ധ ഭക്തിയുത സേവനത്തിലൂടെ അതാണ് വേണ്ടത്. പരിശുദ്ധ പ്രേമം മാത്രം പോരാ, പരിശുദ്ധ ഭക്തിയുത സേവനം വേണം അവിടെ. അതുകൂടി ഉണ്ടെങ്കിൽ മാത്രമേ, അതിനാണ് നമ്മള് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം. ആ ഒരു ഹരേർനാമം ജപിക്കുന്ന, നമ്മളിപ്പം ജപിക്കുന്ന പോലെ ജപിച്ചാൽ പോരാ. നമ്മളെ ആ ഭഗവ ഒരു ഒരു ഘട്ടോങ്കൻ എന്ന ധരണീശന് കാണുന്ന ഒരു മുഹൂർത്തം മാത്രേണ
ഗതി കൊടുത്തു അല്ലെ. അങ്ങനെ ഒരു മുഹൂർത്തം മാത്രത്തേക്ക് പോലും നമുക്ക് അവിടെ വരും, നമ്മുടെ മനസ്സിൽ വരും നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം. അത്രമാത്രം ഭഗവാനിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ തന്നെ ചിന്തിച്ച് ആ ഭക്തിയുദ്ധ സേവനമാകുന്ന സർട്ടിഫിക്കറ്റ് വിസ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് ഈ അറിവെല്ലാം നേടിയാലും നല്ല കാര്യങ്ങൾ ചെയ്താലും നമ്മൾ ഒത്തിരി ചിലപ്പോൾ സ്കൂളുകൾ കെട്ടിക്കൊടുത്ത് കുട്ടികളെ പഠിപ്പിച്ചെന്ന് വരാം, ആശുപത്രികൾ സ്ഥാപിച്ച് നമ്മളെ എന്താണ് മറ്റുള്ളവർക്ക് സഹായം ചെയ്തെന്ന് വരാം, പാവപ്പെട്ടവരെ ഒരുപാട് സഹായിച്ചെന്ന് വരാം, ഇതെല്ലാം നമ്മൾ ചെയ്താലും ശരി, ഭക്തിയുത സേവനം എന്ന സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഇവിടെ തന്നെ കുടുങ്ങും, ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരേണ്ടതായിട്ടും വരും. അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയുത സേവനം വേണം. അതിനാണ് ആ ബ്രഹ്മജ്യോതിസ് കൊണ്ട് അവിടെ തിരിച്ചിരിക്കുന്നത്. അപ്പം ബ്രഹ്മജ്ഞാനികൾ ബ്രഹ്മം എന്ന ഭാവത്തിലുള്ള ഭഗവാനെ സ്തുതിക്കിച്ച് വിശ്വസിക്കുന്നവർ, ഭഗവാന് മൂന്ന് ഭാവമുണ്ട് അല്ലേ, അപ്പൊ എന്തൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അപ്പൊ ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്നവരെ, ബ്രഹ്മഭാവത്തിൽ വിശ്വസിക്കുന്നവരെ ഈ ബ്രഹ്മജ്യോതിസ് വരെ പോകുള്ളൂ. പിന്നെ തിരിച്ച് വന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് വീണ്ടും തുടങ്ങേണ്ടി വരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഹരേ കൃഷ്ണ. നമുക്ക് ഈ പടം ഇതിനകത്ത് വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ. നമ്മൾ എല്ലാം കഴിഞ്ഞതാണ്, എല്ലാം വായിച്ചതും എല്ലാം കേട്ടതുമാണ്. അപ്പൊ നമ്മളെ ഇത്രയും പറഞ്ഞു. അപ്പൊ ഈ ഗർഭോദകശായി വിഷ്ണു ഇവിടെ കിടന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? സൃഷ്ടി നടത്താൻ അവസരം. എങ്ങനെ സൃഷ്ടി നടത്തും? ആരെയാണ് ആദ്യം സൃഷ്ടിക്കുന്നത്? ഇപ്പൊ ഈ താമരത്തണ്ട് കണ്ടു. നമ്മൾ ശ്രീപത്മനാഭന്റെ ക്ഷേത്രം എല്ലാവർക്കും അറിയാം. ശ്രീപത്മനാഭനിലെ ആ താമരത്തണ്ട് മുകളിലോട്ട് പോയി അതിന്റെ അറ്റത്ത് താമര വിരിഞ്ഞ് നിൽക്കുന്നു. അവിടെ ആരിരിക്കുന്നു? ആ ബ്രഹ്മാവ് ഇരിക്കുന്നു. ആ ബ്രഹ്മാവിന്റെ സ്ഥാനം അവിടെയാണ് ഏറ്റവും മുകളിൽ ബ്രഹ്മലോകം. പിന്നെ അതുപോലെ തന്നെ തപോലോകം, ജനോലോകം, മഹർലോകം, അതിന് ആ തപോലോകത്തിനും ആ ബ്രഹ്മലോകത്തിന്റെ അടുത്താണ് ധ്രുവലോകം. ആ ധ്രുവലോകത്തിനടുത്താണ് നമ്മുടെ ആര്യ ക്ഷീരോദകശായി വിഷ്ണുവും ശയിക്കുന്നത്. അദ്ദേഹവും യോഗനിദ്രയിലാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം സൃഷ്ടി നടത്തുകയും സൃഷ്ടിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സൃഷ്ടിയിലേക്ക് പ്രവേശിക്കുന്നെന്ന് പറഞ്ഞാൽ അടുത്തെ നേരത്തെ പോലെ ആർക്കും ഡൗട്ട് തോന്നരുത്, അദ്ദേഹം ഇവിടെ ശയിക്കുന്നു, അദ്ദേഹം സൃഷ്ടിയിൽ നിന്നു. കാരണം ഭഗവാനെ എങ്ങനെ വേണ്ട വേണമെങ്കിലും ഭഗവാന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അധികാരം ഭഗവാനുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അസംഖ്യ പ്രപഞ്ചങ്ങളെ ഭൗതിക സൃഷ്ടിയിൽ സൃഷ്ടിക്കുകയും ഓരോന്നിലും ഭഗവാൻ ശയിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മാവ് എന്ന് പറയുന്നത് പ്രകൃതിയുടെ രജോ ഗുണത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ആ രജോ ഗുണത്തിൽ ഭഗവാൻ ബ്രഹ്മാവിനെ രജോ ഗുണത്തിൽ സൃഷ്ടിക്കുകയും അങ്ങനെ എങ്ങനെയാണ് ഈശ്വരഭക്തനായ ഒരു ജീവാത്മാവിനെ, അല്ലെങ്കിൽ 50 qualities 50 qualities ഗുണഗണങ്ങളുള്ള ഒരു ജീവാത്മാവിനെ സൃഷ്ടിക്ക് ആവശ്യമായ ശക്തി കൊടുത്ത് പുഷ്ടിപ്പെടുത്തിയാണ് ബ്രഹ്മാവ് സൃഷ്ടി ചെയ്യാൻ പ്രാപ്തനാക്കി മാറ്റുന്നത്. അപ്പം ബ്രഹ്മാവിനെ 50 ഗുണ ഹയസ്റ്റ് ജീവാത്മാവ് ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ബ്രഹ്മാവിനെ സൃഷ്ടി നടത്താൻ ആവശ്യം അദ്ദേഹം ഈശ്വരഭക്തനായിരിക്കണം. അദ്ദേഹത്തിന് സൃഷ്ടിക്ക് ആവശ്യമായ ശക്തി പ്രദാനം ചെയ്ത് അദ്ദേഹം ബ്രഹ്മാവായി മാറുന്നു. ഇനിയും ചില സമയത്ത് ഇങ്ങനെ ഒരു ബ്രഹ്മാവ് 50 qualities ഉള്ളതുണ്ടായില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഭഗവാൻ തന്നെ ബ്രഹ്മാവിന്റെ സ്ഥാനം, ബ്രഹ്മസ്ഥാനം എന്ന് പറയുമ്പോൾ വ്യത്യാസമാണ്, ബ്രഹ്മാവിന്റെ സ്ഥാനം ഏറ്റെടുക്കും, സൃഷ്ടി നടത്തും. അങ്ങനെയും പ്രപഞ്ചത്തിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ ബ്രഹ്മാവ് ഉണ്ടാകുന്നു. ബ്രഹ്മാവാണ് ലോർഡ് ഫോർ ക്രിയേഷൻ. അങ്ങനെ അദ്ദേഹം ഒരു ഓർഡിനറി ലിവിങ് ബീയിങ് അല്ല, എല്ലാ ഗുണഗണങ്ങളും നിറഞ്ഞ ആളാണ് ബ്രഹ്മാവെന്ന് പറയുന്നത്. ദ ഹയസ്റ്റ് ലിവിങ് ബീയിങ് ആണ്. ഇനിയും അത് ബ്രഹ്മാവ് അതും ആരിൽ നിന്നാണ് വരുന്നത്? ഗർഭോദക ശ്രീകൃഷ്ണ. അടുത്തത് രുദ്രൻ നമുക്കെല്ലാം അറിയാം, ബ്രഹ്മാവിന്റെ ഇക്കിത്തരത്തിൽ നിന്ന് വന്നു. പക്ഷെ അത് ഗർഭോദകശായി വിഷ്ണുവിന്റെ അവതാരമാണ്. അദ്ദേഹം വരുന്നുണ്ട്. രുദ്രൻ എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ച് ഒരു ഓർഡിനറി ലിവിങ് ബീയിങ് അല്ല, ജീവാത്മാവും അല്ല, ഭഗവാനും അല്ല. എന്നുവെച്ചാൽ ഏകദേശം ഭഗവാന്റെ അതേ പൊസിഷൻ എല്ലാത്തിലുള്ള ആളാണ് ശിവൻ എന്ന് പറയുന്നത്, സദാശിവൻ എന്ന് പറയുന്നത്. എല്ലാ ശിവൻ എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു വ്യക്തിയായി നമ്മൾ കാണരുത്. ഭഗവന്റെ പൂർണ്ണാംശം തന്നെയാണ് സദാശിവൻ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് പറ്റിയത് ഭൗതിക പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ആ വിഷ്ണുവിന്റെ സ്ഥാനം അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്ന് മാത്രം. അദ്ദേഹം ഭൗതിക പ്രകൃതിയുമായി വളരെയധികം അടുത്തു സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ നേരിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് വിഷ്ണുവിന്റെ സ്ഥാനം. കാരണം അദ്ദേഹം ആ ഒരു രണ്ടിനും ജീവാത്മാവുമല്ല, എന്നാൽ പൂർണ്ണാംശം തന്നെ ആണ് താനും എന്നുള്ളതാണ്.
അപ്പം അവിടെ അത് അതാണ് നമ്മൾ ശിവനെ കുറിച്ച് അത്രയും മനസ്സിലാക്കുക. പിന്നീട് നമുക്ക് ആര് തുടങ്ങി, ആര് സൃഷ്ടി തുടങ്ങുന്നു, അടുത്ത സൃഷ്ടി തുടങ്ങുന്നത് ബ്രഹ്മാവാണ്. നമ്മള് ഭഗവത്ഗീത 10:6 പഠിച്ചു, മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തത മത്ഭാവ മാനസജത യേഷാം ലോകഹിമാ പ്രജാ. അപ്പൊ ബ്രഹ്മാവ് ആദ്യമായിട്ട് കുമാരന്മാരെ ജന്മം നൽകുന്നു, പിന്നെ രുദ്രൻ തന്നെ വരുന്നു, സപ്തർഷികളെ, അതുപോലെ മനുക്കൾ. മഹർഷയ സപ്തഭൂപേ 6 സപ്തർഷികൾ, എല്ലാ ക്രിയേഷനിലും 6 സപ്തർഷികൾ വരും. പിന്നെ 4 കുമാരന്മാരുണ്ട്, മനുക്കളുണ്ട്, രുദ്രനുണ്ട്, ഇത്രയും അവിടെ വരികയാണ്. അപ്പൊ ഇങ്ങനെ അടുത്ത, അപ്പൊ ബ്രഹ്മാവായി, ശിവനായി, അല്ലെ. ഇനി അടുത്ത സ്ഥാനം എന്ന് പറയുന്നത് മനുക്കളുടെ സ്ഥാനമാണ്. മനുക്കൾ എന്ന് എല്ലാവർക്കും അറിയാം. മനുവിനെ കുറിച്ചൊക്കെ ഞാൻ പല മനുവിന്റെ പേരൊക്കെ എഴുതി തന്നിട്ടുണ്ട്, അപ്പൊ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അത്. അപ്പൊ മനു എന്ന് പറയുന്നത് പല വൈവസ്വത മനു, സ്വയംഭൂ മനു ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ബ്രഹ്മദിനത്തിൽ 14 മനുക്കൾ ഉണ്ടാകും, ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഒരു ഒരു ബ്രഹ്മദിനത്തിൽ 14 മനുക്കൾ ഉണ്ടെങ്കിൽ ഒരു മാസത്തിൽ എത്ര മനുക്കൾ കാണും? ഒരു ബ്രഹ്മദിനത്തിൽ 14, അപ്പൊ ഒരു മാസത്തിലോ 14 × 30 എത്ര മനുക്കൾ വരും? 420 മനുക്കൾ വരും ഒരു മാസത്തിൽ. അപ്പം ആ ഒരു ബ്രഹ്മ വർഷമാകുമ്പോഴോ 420 × 12 എത്ര വരും? ഏകദേശം 5040 മനുക്കൾ ഒരു വർഷം ബ്രഹ്മവർഷത്തിൽ ഉണ്ടാകും. അപ്പം ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് 100 വർഷമാണ്. അപ്പൊ ആ 100 വർഷം എന്ന് പറയുമ്പോൾ 5040 × 100 എത്ര വരും? ഒരു ജീവിത, ബ്രഹ്മാവിന്റെ ഒരു ജീവിത കാലയളവ് എന്ന് പറയുന്നത് 540,000 മനുക്കൾ ഉണ്ടാകും ബ്രഹ്മാവിന്റെ ഒരു ജീവിത കാലയളവിൽ. അതെല്ലാവർക്കും മനസ്സിലായോ? ഒരു ദിനത്തിൽ 14 മനുക്കള്, അപ്പൊ 14 മനുക്കൾ ഒരു ആ ഒരു മാസം ആകുമ്പോഴത്തേക്ക് 14 × 30 എത്ര? 420 മനുക്കൾ വരും. പിന്നെ ഒരു ബ്രഹ്മ ഒരു ബ്രഹ്മ വർഷമാകുമ്പോഴത്തേക്ക് ആ 420 12 മാസം, 12 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 5040 മനുക്കൾ വരും. പിന്നെ ഒരു ബ്രഹ്മാവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 100 വർഷമായതുകൊണ്ട് 5040 നമ്മളെ എത്ര കൊണ്ട്? 100 വർഷം. ആ 100 വർഷം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ആ അത്രയും മനുക്കളാണ് ബ്രഹ്മാവിന്റെ ഒരു ജീവിത കാലയളവിൽ ഉണ്ടാകുന്നത്. ഓക്കെ. അപ്പം അങ്ങനെ പിന്നീട് എന്താണ്, യുഗാവതാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ലീലാവതാരങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ, അതിന് ഞാൻ പറയണ്ടല്ലോ. ലീലാവതാരങ്ങളെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. ഏതൊക്കെയാണ് ലീലാവതാരം? ആരെങ്കിലും ഒന്ന് പറഞ്ഞാട്ടെ. ഹരേ കൃഷ്ണ. ആർക്കും കിട്ടുന്നില്ല ലീലാവതാരം ഏതൊക്കെയാണെന്ന്? എല്ലാവർക്കും അറിയാം. മത്സ്യകൂർമ്മവരാഹം, നരസിംഹം, വാമനൻ. വാമനൻ, ശ്രീരാമൻ, അല്ലേ. പിന്നെ അതുപോലെ പല അവതാരങ്ങളും ഉണ്ട്. മത്സ്യകൂർമ്മവരാഹോ, നരഹരി, വാമന, രാമൻ, വാമനൻ, രാമൻ, അത്രയും നമുക്ക് എപ്പോഴും പറയുന്ന ലീലാവതാരങ്ങളാണ്. പിന്നെ നമുക്ക് ഏത് അവതാരം വരുന്നുണ്ട്? ശക്തിയാവേശ അവതാരങ്ങളുണ്ട്, ആവേശ അവതാരങ്ങളുണ്ട്. ആവേശ അവതാരം എന്ന് പറയുമ്പോൾ നമ്മുടെ കപിലദേവന് ആവേശ അവതാരമാണ്, ഋഷഭദേവൻ ആവേശ അവതാരമാണ്. പിന്നെ ശക്തിയാവേശം എന്ന് പറയുമ്പോൾ അനന്തനുണ്ട്, അനന്തൻ. യൂണിവേഴ്സിനെ ഇപ്പൊ പറഞ്ഞതുപോലെ ഈ യൂണിവേഴ്സ് പ്രപഞ്ചങ്ങളെല്ലാം വഹിച്ചുകൊണ്ട് നിൽക്കുന്നത് അനന്തനാണ്. പിന്നെ സൃഷ്ടി നടത്താൻ നേരത്തെ പറഞ്ഞു ബ്രഹ്മാവ്, പരശുരാമന് എന്താണ് ആ ഒരു ക്ഷത്രിയ റൂൾ എല്ലാം പ്രദാനം ചെയ്യുന്ന പരശുരാമൻ ഉണ്ടാവുന്നു. പരശുരാമൻ ഡിമൻസിനെ എല്ലാം നശിപ്പിക്കുന്നത് പരശുരാമനാണ്. പിന്നെ ശേഷൻ ആകുന്ന ആ ശേഷനാഗമായിട്ട് വരുന്നുണ്ട്. പിന്നെ 4 കുമാരന്മാരെ നിങ്ങൾ അതെല്ലാം പഠിക്കും, 4 കുമാരന്മാരെ. പിന്നെ നാരദരെ ഭക്തി യുദ്ധസേവനം പ്രകടിപ്പിക്കുന്നതിന് നാരദരെ, ഇതൊക്കെ ശക്തിയാവേശ അവതാരം. അപ്പൊ ഭഗവതാവേശ അവതാരമുണ്ട്, ശക്തിയാവേശ അവതാരമുണ്ട്. പിന്നെ നമ്മള് 10-ാം അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പഠിച്ച വിഭൂതികൾ എന്തെല്ലാം പ്രധാനമായിട്ടുണ്ടോ അതെല്ലാം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ സാക്ഷ്യപ്പെടുത്തുന്ന വിഭൂതികളും ഉണ്ട്. പിന്നെ നമുക്ക് പഠിക്കേണ്ടത്, പിന്നെ നമുക്കുള്ള യുഗാവതാരം, നിങ്ങൾ പഠിച്ചിട്ടില്ലാത്ത യുഗാവതാരങ്ങളും ഉണ്ട്. അപ്പൊ യുഗാവതാരം എന്ന് പറയുമ്പം നമുക്ക് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാല് പല യുഗാവതാരങ്ങളും ഉണ്ട്. അതില് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് യുഗാവതാരത്തിന്റെ പ്രത്യേകത ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഈ പുസ്തകത്തിലുണ്ട്. മനുക്കളെ കൂടാതെ യുഗാവതാരങ്ങളുണ്ട്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയാണ് നാല് യുഗങ്ങൾ. ഓരോ യുഗത്തിലെയും അവതാര വർണ്ണനങ്ങൾ വ്യത്യസ്തമാണ്. ഗൗരവർണ്ണം, അരുണവർണ്ണം, കാർവർണ്ണം, പീതവർണ്ണം എന്നിവ യുഗാവതാരങ്ങളുടെ യഥാക്രമ വർണ്ണങ്ങളാകുന്നു. അപ്പം അതെ, യഥാർത്ഥത്തിൽ നാല് കളറിലാണത് വരിക. നമ്മുടെ ഭാഗവതം 11 അധ്യായത്തിൽ പ്രത്യേകിച്ച് അത് എടുത്തു പറയുന്നുണ്ടതേ. അപ്പം ഭാഗവതത്തിലെ 11 സ്കന്ധത്തിലാണ് അത് പറയുക. 11:5-21 ആദ്യത്തെ ശുക്ല നിറത്തിൽ ഭഗവാൻ സത്യയുഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. 11:5-21 ഹൃദയേ ശുക്ല ചതുർബാഹുർ ജഡിലോ വൽക്കലാംബരഹ കൃഷ്ണാദിനോവ ഭീതാക്ഷാൻ വിഭ്രദണ്ഡകമണ്ഡലു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. സത്യയുഗത്തിൽ ശുക്ലാവതാരത്തിൽ, ശുക്ലം എന്ന് പറയുമ്പോൾ വൈറ്റ് കളറിലെ, വൈറ്റ് കളറിലെ 11:5-21 അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. സത്യയുഗത്തിൽ ഭഗവാൻ ശുക്രവർണനും ചതുർഭുജനും ജടാധാരിയും മരുവിരി ധരിച്ചവനുമാണ്. അദ്ദേഹം കറുത്ത മാൻതോലും ഒരു പൂണുനൂലും ജപമാലയും ദണ്ഡും ബ്രഹ്മചാരിയുടെ കമണ്ഡലവും വഹിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്നാമതേ സത്യയുഗത്തിലെ. ഇനി ത്രേതായുഗം എടുക്കുമ്പം രക്തവർണത്തിലാണ് വരിക. രക്തവർണത്തിൽ ത്രേതായുഗത്തിലെ. അപ്പം ത്രേതായാം രക്തവർണോസൗ ചതുർബാഹു സ്ത്രീമേഖല ഹിരണ്യകേശ സ്ത്രീയാത്മാ ശുശ്രുവാദ്യുപലക്ഷണ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാല് ത്രേതായുഗത്തിൽ ഭഗവാൻ രക്തവർണനായി പ്രത്യക്ഷപ്പെടും. നാല് കരങ്ങളും സ്വർണകേശവുമുള്ള അദ്ദേഹം മൂന്ന് വേദങ്ങളുടെയും ഉപക്രമത്തെ പ്രതിദാനം ചെയ്യുന്ന മൂന്ന് കച്ചകൾ ധരിച്ചിരിക്കുന്നു. ഋക്സാമ യജുർവേദങ്ങളിൽ ഉൾപ്പെട്ട യജ്ഞാനുഷ്ഠാന ആരാധനയുടെ മൂർത്തരൂപമായ അദ്ദേഹത്തിന്റെ അടയാളങ്ങൾ യജ്ഞത്തിനുള്ള മരത്തവി, കരണ്ടി, മറ്റുപകരണങ്ങൾ എന്നിവയാണ്. അപ്പോഴേ ആ ഒരു ത്രേതായുഗത്തിലെ രക്തവർണത്തിലാണ് വരുന്നത്. അത് 11:5-24 അത് നിങ്ങൾക്ക് പിന്നീട് പഠിക്കാം. പിന്നെ ശ്യാമനിറം എന്ന് പറഞ്ഞാൽ ഡാർക്ക് ബ്ലൂ. നമുക്കറിയാം ദ്വാപര യുഗത്തിലെ 11:5-27 പറയുന്നുണ്ട് കൃഷ്ണൻ വരുന്നത്. ആ കാർവർണനായിട്ടാണ് കൃഷ്ണൻ വരുന്നതെന്ന് 27-ാം തീയതി അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ത്രേതായുഗത്തിൽ ഭഗവാൻ വിഷ്ണു യജ്ഞൻ, പ്രശ്നകർപ്പൻ, ഉരുക്രമൻ, വൃഷാകവി, ജയന്തൻ, ഉരുവായൻ എന്നീ നാമങ്ങളാൽ വാഴ്ത്തപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്തത് പീത നിറത്തിൽ വരുന്നത് കലിയുഗത്തിലാണ്. അപ്പൊ കലിയുഗത്തിലെ അത് 11:5-32 10:8-13 ഈ ശ്ലോകങ്ങൾ, ഈ ശ്ലോകങ്ങളിലെല്ലാം അദ്ദേഹത്തെ കുറിച്ച്, നമ്മുടെ ആരെ കുറിച്ചാണത്? അതാരാണ്? ആർക്ക് ഊഹിച്ച് പറയാം കലിയുഗത്തിൽ ഏത് അവതാരമാണ് വരിക? പീത നിറത്തിൽ വന്ന അവതാരം എന്തോ? ചൈതന്യ മഹാപ്രഭു ആയിട്ട് കൃഷ്ണവർണ്ണം ദ്വിഷാ കൃഷ്ണം സാങ്കോപാംഗാസ്ത്രപാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേന യജന്തി സുമേധസഹ കൃഷ്ണവർണം ദ്വിഷാ കൃഷ്ണം സാങ്കോപാംഗാസ്ത്രപാർഷദം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം യജ്ഞൈ, അപ്പം നാമം ജപിച്ച് നമ്മളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ആ പീത നിറത്തിൽ വന്നു. വിഷ്ണു സഹസ്രനാമത്തിന്റെ 79-ാമത്തെ ശ്ലോകം, സുവർണവർണോ ഹേമാങ്കോ വരാങ്കശ്ചന്ദനാംഗദീപിരഹാവിഷ്മശ്യുന്യോ കൃതാശീര ജലശ്ചല, അതും ഈ വിഷ്ണു സഹസ്രനാമത്തിൽ പറഞ്ഞിരിക്കുന്നതും അദ്ദേഹത്തെ കുറിച്ച് ആണ്. പിന്നെ 10:8-13 അദ്ദേഹത്തിനെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ആസൻ വർണാസ്ത്രയോഹി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും നമ്മൾക്ക് പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഓടിച്ചു പറഞ്ഞതാണ്. അപ്പൊ അവതാരങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നതിനെ കുറിച്ച് ഇവിടെ പറയുകയാണ്. അവതാരങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതിനെ കുറിച്ച് പറയുമ്പം അവതാര ലക്ഷണവും അതിന്റെ പ്രത്യേകതയും എല്ലാം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിനാൽ അവതാരമാണോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പ്രത്യേകിച്ച് അതേ കുറിച്ച് പറയേണ്ടത്, ഭഗവാൻ പ്രത്യേകിച്ച് നമ്മളോട് പറയുന്നുണ്ട്, അഥമാ ബഹൂനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടപ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. ഭഗവത്ഗീതയിൽ പറയുകയാണ്, എന്റെ ഒരു ചെറിയ അംശം കൊണ്ട് ഞാൻ എല്ലായിടത്തും വ്യാപിച്ച് ഞാൻ ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തിയിരിക്കുന്നു. നീ എന്തിനാണ് കൂടുതൽ ഇതേ കുറിച്ച് മനസ്സിലാക്കുന്നത്? ഞാൻ ഇതെല്ലാം താങ്ങി നിർത്തിയിരിക്കുകയാണ് എന്ന് ഭഗവാൻ, അതാണ് എന്റെ ഒരു ചെറിയ അഥവാ ബഹുമനൈതേന കിഞ്ഞാതേന തവാർത്തിന, നീ എന്തിനാണ് കൂടുതൽ അറിയുക? ഞാൻ ഇതിനെല്ലാം താങ്ങി നിർത്തിയിരിക്കുകയാണ്, അതിനാലാണ് എന്നെ അനന്തൻ എന്നെല്ലാവരും വിളിക്കുന്നത്. ഞാൻ ബീജപ്രദ പിതാവാണ്, പ്രകൃതിയാണ് അവിടെ അമ്മ. ഞാന് ആരാണ്? ബീജ
ബീജപ്രദപിത. ആരാണ് ബീജപ്രദപിതാവായിട്ട് വരുന്നത് ഇവിടെ? ഏത് ഏത് വിഷ്ണുവാണ് ബീജപ്രദപിതാവായിരുന്നത്? ആർക്ക് പറയാം? ഹരേ കൃഷ്ണ. അഹം ബീജപ്രദപിത. എന്തോ കാരണോദശ വിഷ്ണുവാണ്. സ ഐക്ഷത എന്നാണ് തൈത്തിരിയത്ത് പറയുന്നത്, തൈത്തിരിയ ഉപനിഷത്ത് പറയുന്ന സ ഐക്ഷത. ഭഗവാൻ കാരണദേശായി വിഷ്ണു എന്ത് ചെയ്യുന്നു? പ്രകൃതിയിലേക്ക് ഒന്ന് നോക്കി, അപ്പൊ പ്രകൃതി പുഷ്പിണിയായി എന്നുള്ളതാണ്. മഹാവിഷ്ണു ആ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ പ്രകൃതി പുഷ്പിണിയായി മാറുന്നു. ആചാര്യന്മാര് പറയുന്നത് ദുർഗ എന്ന് പറയുന്നത് ഭൗതിക പ്രപഞ്ചമാണ്, കാരണം സദാശിവന്റെ ഭാര്യയാണ് ദുർഗ. അപ്പം ആ നോട്ടം ഒരു ഒരു സ്ത്രീയുടെ സ്വഭാവമാണ് നമുക്ക് ഈ ഭൗതിക പ്രവൃത്തിക്ക് കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ നേരിട്ട് ആ ഒരു മറ്റൊരു പുരുഷ ആചാര്യന്മാര് പറയുന്ന അത് നിങ്ങൾക്ക് പുസ്തകത്തിലുള്ളതല്ല. അപ്പൊ നേരിട്ടുള്ള നോട്ടം മറ്റൊരു സ്ത്രീയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി എന്താകുന്നു? ആ പ്രകൃതിയിലേക്ക് നേരിട്ട് വരാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ തന്റെ നോട്ടം അങ്ങനെ വരുത്തുന്നതിന് വേണ്ടി ഭഗവാൻ വീണ്ടും ശിവരൂപം കൈക്കൊള്ളുന്നുണ്ട്. വീണ്ടും അങ്ങനെ ആ ശിവരൂപം കൈക്കൊള്ളുകയും പ്രകൃതിയിലേക്ക് നോൽക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ പ്രകൃതി പുഷ്പിണിയാകുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പം മഹാവിഷ്ണു ശിവനായിട്ട് അവതരിക്കുന്നു, പ്രകൃതിയുടെ നോട്ടമായി, നേരത്തെ പറഞ്ഞു ആ നോട്ടമായി ഭവിക്കുന്നു എന്നുള്ളത്, നോട്ടമായി. അങ്ങനെയാണ് ആ ഒരു ഭഗവാൻ അവിടെ അവതരിച്ച് ശിവനാകുന്നത്. അനേം ഭൗതികതയിൽ ആരാണ് ഫാദർ? ശിവനാണ്. ശിവനാണ് ഭൗതികതയിലെ എല്ലാത്തിന്റെയും അച്ഛനായി നിൽക്കുന്നത്, ശിവനാണ്, സദാശിവനാണ്. അമ്മയായിട്ട് നിൽക്കുന്നത് ആരാണ്? ദുർഗാദേവിയാണ്. യാദേവി സർവഭൂതേഷു സൃഷ്ടിരൂപേണ സംസ്ഥിത നമസ്തസ്മൈ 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 നമോ നമഃ. ചണ്ഡികാ ഭവാനി ദുർഗാ കാർത്യായനി സതീ ഉമാ മഹേശ്വരി, ഇങ്ങനെ പാർവതി, ഇങ്ങനെ അസംഖ്യം പേര് ദുർഗാദേവി ഇങ്ങനെ നിലകൊള്ളുന്നുണ്ട്. ആ ദുർഗാദേവിയാണ് ഭൗതിക പ്രപഞ്ചം തന്നെ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അച്ഛൻ എന്ന് പറയുന്നത് മഹേശ്വരനുണ്ട്, ആ പരമേശ്വരനുണ്ട്, അതുപോലെ സർവേശ്വരനുണ്ട്. മഹേശ്വരൻ എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിന്റെ ഭൗതിക പ്രകൃതിയുടെ അച്ഛനായ ശിവഭഗവാനെയും, പരമ ഈശ്വരൻ എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു ഇതിനെല്ലാം കാരണമായി ആ കാരണസമുദ്രത്തിൽ കിടക്കുന്ന മഹാവിഷ്ണുവിനെയും, അതുപോലെ സർവേശ്വരനായി നമ്മുടെ കൃഷ്ണ ഭഗവാൻ. എന്തിൽ നിന്നാണോ എല്ലാം വന്ന ആ സർവേശ്വരൻ, ആ മൂന്ന് സ്ഥാനം, പരമേശ്വരൻ സോറി മഹേശ്വരൻ, പരമേശ്വരൻ, അതുപോലെ സർവേശ്വരൻ, ഇങ്ങനെ മൂന്ന് ഭാവങ്ങളാണ് ഉള്ളത്. എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു, മഹാവിഷ്ണു എന്ന് പറയുന്നത് എന്താണ്? പവർ ജനറേറ്ററാണ്. ശിവൻ എന്ന് പറയുന്നത് കോപ്പർ വയറാണ്. അതുപോലെ ജീവാസ് എന്ന് പറയുന്നത് ഇലക്ട്രിക് കറണ്ട് പോലെയാണ്. അതുപോലെ ദുർഗാദേവി ബൾബ് പോലെയാണ്. എന്ന് വെച്ചാൽ ആ മഹാവിഷ്ണു ആകുന്ന ആ അവിടെ നിന്ന് ആ പവർ ജനറേറ്ററിൽ നിന്ന് അത് കോപ്പർ വയർ വഴി ആ ജീവാസ് ഇലക്ട്രിക് കറണ്ടായി ഇരിക്കുന്നു. അങ്ങനെ അതിനെ പ്രകാശിപ്പിക്കുന്നത് ദുർഗാദേവിയാണ് എന്ന് പറയുന്നു. അപ്പം ഇത്രയും അറിയുമ്പോൾ യസ്മിൻ വിജ്ഞാതേ സർവമേതം വിജ്ഞാതം ഭവതി. യാതൊന്നിനെ അറിഞ്ഞാൽ പിന്നെ ഒന്നും അറിയേണ്ടായ, യാതൊന്നിനെ അറിഞ്ഞാൽ പിന്നെ എല്ലാം അറിയുന്നതിന് തുല്യമാവുന്നു. ആരാണ് ഇവിടെ ഞാൻ എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ആ ഭഗവാനെ സ്മരിക്കുക. യാതൊന്നിനെ അറിഞ്ഞാൽ പിന്നെ വേറൊന്നും അറിയേണ്ടതില്ലയോ? ആ ഭഗവാനെ സ്മരിക്കുക. യസ്മിൻ വിജ്ഞാതേ സർവമേവം വിജ്ഞാതം ഭവതി വാസുദേവ സർവവിധി സമഹാത്മാ സുദുർലഭ. അപ്പം ഭഗവാനെ അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി വളരെ സുദുർലഭമാണ്. ദുർലഭം മാത്രമല്ല, സ്മർത്തവ്യം സതതം വിഷ്ണു. അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്ന, ഏത് സമയത്തും ഭഗവാനെ ഓർക്കുകയാണ് നമ്മുടെ കർത്തവ്യം എന്ന് നമ്മള് മനസ്സിലാക്കുക. അപ്പം സെക്കൻഡ് ഓഫൻസ് എന്തായിരുന്നു? നിങ്ങൾ ഇപ്പൊ ഓഫൻസ് എപ്പോഴും പഠിക്കുന്നുണ്ടല്ലോ. ടു കൺസിഡർ ദ നെയിംസ് ഓഫ് ദ ഡിവോഴ്സ് ലൈക്ക് ലോർഡ് ശിവ ഓർ ലോർഡ് ബ്രഹ്മ ടു ബി ഈക്വൽ ടു ഓർ ഇൻഡിപെൻഡന്റ് ഓഫ് ദ നെയിം ഓഫ് ലോർഡ് വിഷ്ണു. അപ്പൊ ലോർഡ് വിഷ്ണു തുല്യമായിട്ട് നമ്മൾ ശിവനെയും അതുപോലെ സോറി ബ്രഹ്മാവിനെയും മറ്റ് ദേവതകളെയും കാണുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് പറയുന്ന ആ ഓഫൻസ് നമുക്കിവിടെ ശരി. കാരണം എന്താണ്? ഇതിനെല്ലാം അപ്പുറത്താണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ദേവന്മാരുടെ സ്ഥാനത്തേക്ക് നമ്മൾ ഒരിക്കലും ആരെ കൊണ്ടില്ല. ബ്രഹ്മാവ് ആ രണ്ടാമത്തെ ഓഫൻസ് നമ്മൾ ഓർക്കണം എന്നുള്ളതാണ്. അപ്പൊ ഹരേ കൃഷ്ണ, നമുക്കിവിടെ നിർത്താം സമയമായി.
ഹരേ കൃഷ്ണ ജയ് ശ്രീ അനന്ത പത്മനാഭ സ്വാമിക്ക് ജയ് പറഞ്ഞട്ടെ മാതാജി അല്ല ഇത് ഈ ശ്ലോകം ഒന്ന് എല്ലാവരും അതിന്റെ പ്രഭുവാദയുടെ തന്നിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് വായിക്കണം ഒരുപാട് കാര്യങ്ങളുണ്ട് ഞങ്ങളുടെ പറഞ്ഞ കാര്യം തന്നെ ഞാൻ ചുരുക്കിയാണ് പറഞ്ഞത് അതൊന്ന് വായിച്ചു നോക്കുമ്പോ ഭാവാർത്ഥം വായിക്കുമ്പോ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും ഹരേ കൃഷ്ണ എല്ലാ പോയിന്റും ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഹരേകൃഷ്ണ മാതാജി അപ്പൊ ഇന്ന് പറഞ്ഞ സത്യയുഗത്തിലെയും ഇത് ഓരോ അവതാരത്തെ കുറിച്ച് ഒന്ന് മാതാജി പറഞ്ഞു പോയതേ ഉള്ളൂ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഇനി വരുമല്ലോ മാതാജി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വരും ഭാഗവതത്തിൽ തന്നെയല്ലേ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞ അതിന്റെ ഇതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ അവർക്ക് നോക്കാം അത് എവിടെയാണ് ഏത് ശ്ലോകത്തിലാണെന്നുള്ളത് നോക്കി മനസ്സിലാക്കാൻ കഴിയും നമ്മൾ 11:21 11:24 11:27 11:32 10:8 13 ഈ ശ്ലോകങ്ങൾ സത്യയുഗത്തില് വരുന്ന ആ അവതാരത്തെ കുറിച്ച് വരുന്ന വൈറ്റ് 11:5 11:21 സത്യയുഗത്തിലെ കുറിച്ച് ഹരേ കൃഷ്ണ 24 ത്രേതായുഗത്തെ കുറിച്ച് 27 ശ്യാമനിറത്തിൽ വരുന്നത് ദ്വാപരയുഗത്തിൽ നമ്മളെ ദ്വാപരയുഗത്തിൽ പിന്നെ ചില സമയങ്ങളിലെ ദ്വാപരയുഗത്തിൽ പീതവർണ്ണത്തിൽ ശ്രീരാമചന്ദ്രന്റെ പച്ച നിറമല്ലേ പറയുക പച്ച നിറത്തിൽ വരുന്നുണ്ട് ചില സമയത്ത് ചില ദ്വാപരയുഗത്തിൽ ഇന്ന് ഒരു എന്താ പറയാ പെട്ടെന്ന് തന്നെ എന്താ പറയാ ഒരു പ്രത്യേക ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ ജിജ്ഞാസ വരുന്ന രീതിയിലേക്ക് എത്തി എല്ലാരും എന്താ പറയാ ഒരു കാര്യം കൂടെ ഞാൻ ദ്വാപരയുഗം എന്ന് പറഞ്ഞത് ദ്വാപരയുഗല്ല ത്രേതായുഗത്തിൽ ശ്രീരാമൻ വരുന്നത് ത്രേതായുഗത്തിലാണ് പച്ച നിറത്തിൽ ഗോപരം കൃഷ്ണ ഹരേ കൃഷ്ണ അപ്പോ ഇന്ന് മാതാജി പറഞ്ഞ ഇലക്ട്രിക് കറണ്ട് ബൾബ് അത് ഭയങ്കര എക്സാമ്പിള് വല്ലാതെ ഫീൽ ചെയ്തു അപ്പൊ എല്ലാരും വരിക നല്ല രീതിയിൽ മനസ്സിലായി ഷാജി മോഹൻ പ്രഭുവിനെ പ്രത്യേകിച്ച് മനസ്സിലായി കാണും തോന്നുന്നു പ്രഭു ഹരേ കൃഷ്ണ പ്രഭു എല്ലാം നല്ല നന്നായിട്ട് മനസ്സിലായി മാതാജി സന്തോഷം വളരെ സന്തോഷം അതെ മാതാജി ഭഗവാൻ ചെയ്യുന്ന ലീലകള് ഭഗവാന്റെ കാര്യങ്ങള് ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ ചിലപ്പം ബഹുനാം ജന്മനാം എടുക്കേണ്ടി വരും അല്ലെങ്കിൽ ചിലപ്പോ ഈ ജന്മം തന്നെ മനസ്സിലായെന്നും വരും അപ്പൊ അതെല്ലാം ഭഗവാന്റെ കൃപയാണ് അപ്പോ എല്ലാരും വരിക മാതാജിയോടുള്ള ആദര സൂചകമായിട്ട് ഒരു 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം പറയുക ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ പഞ്ചകൽപതരുഭ്യ ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ അനേക കോടി വൈഷ്ണവവൃന്ദയ്ക്ക് ഹരിനാമ സങ്കീർത്തനം ഹരേ കൃഷ്ണ മഹാമന്ത്രിക്ക് ശ്രീല പ്രഭുപാദിക്ക് ജയ് ശ്രീ അനന്ത പത്മനാഭ സ്വാമിക്ക് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ